ക്ലാസ് കഴിഞ്ഞിട്ട് ചർച്ച ചെയ്യാമുണ്ട്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദീരയ. ഭദ്രേഷു നിത്യം ഭാഗവത സേവയ. ഭഗവതേ ഉത്തമ ശ്ലോകയ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം ഗംഭീര യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. മജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ചൈതന്യമനോഭീഷ്ട സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാം മഹ്യം ദദാതി സ്വപദാന്തികം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ മന്ദിർ റിസ്പോൺ മംഗലാപുരത്തിന്റെ ഭക്തിവൈഭവ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമുക്ക് ഇന്ന് ഈ അധ്യായം തീർക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരിബോൾ. ഹരിബോൾ. ശ്ലോകങ്ങൾ 30 മുതൽ 35 വരെയുള്ളത് രാജ്ഞിമാരുമായിട്ടുള്ള ഭഗവാന്റെ ഇടപാടുകളെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചായിരുന്നു. 35 എടുത്തു അല്ലേ? അതിന് 36ാമത്തെ ശ്ലോകമാണ് നമുക്ക് എടുക്കേണ്ടത്. 35 വേണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കാത്യായനി വ്രതം അതൊക്കെ നമുക്ക് പറയാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഭഗവാന്റെ പത്നിമാരെല്ലാം അതീന്ദ്രിയ തലത്തിലുള്ളവരാണ്. അവർ ധാരാളം വ്രതങ്ങളൊക്കെ പല പല യുഗങ്ങളിലായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ലക്ഷോപലക്ഷം യുഗങ്ങളായിട്ട് ഈ വർഷങ്ങളായിട്ട് ദിവ്യ വർഷങ്ങളായിട്ട് അവർ ഭഗവാന് വേണ്ടിയിട്ട് എന്താണ് വ്രതങ്ങൾ എടുക്കുന്നവരായിരുന്നു അല്ലേ? അപ്പൊ അവിടെ പറയുന്നുണ്ട് അല്ലയോ കാർത്യായനിയും നന്ദ മഹാരാജാവിന്റെ മകൻ കൃഷ്ണനെ എനിക്ക് ഭർത്താവായി തരണമേ എന്നാണ് കാർത്യായനി വ്രതത്തിൽ പറയുന്നത് അല്ലെ? അപ്പൊ ആത്മസമർപ്പണമായിട്ടാണ് ഈ കാർത്യായനി വ്രതം നടക്കുന്നത്. അതേപോലെ ധാരാളം തപസ്സും വ്രതങ്ങളും ഒക്കെ അനുഷ്ഠിച്ചിട്ടാണ് ഇവരെല്ലാവരും 16,108 പേരും ഭഗവാന്റെ ഭാര്യമാരായിട്ട് വന്നിരിക്കുന്നത്. അവരെല്ലാം അതീന്ദ്ര തലത്തിലുള്ളതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. 36 മുതൽ 39 വരെയുള്ള ശ്ലോകങ്ങൾ ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തെയാണ് കാണിക്കുന്നത്. അതില് പറയുന്നത് 36ാമത്തെ ശ്ലോകത്തിലെ രാജ്ഞിമാരുടെ മനോഹര മന്ദഹാസങ്ങളും കടക്കണ്ണോട്ടങ്ങളും എല്ലാം കുറ്റമറ്റവയും പ്രചോദിപ്പിക്കുന്നവയുമായിരുന്നു. കാമദേവനെ പോലും തോൽപ്പിച്ച് നിരാശയാൽ അദ്ദേഹം ശാപം ഉപേക്ഷിക്കാനായിട്ട് അവയ്ക്ക് കെൽപ്പുണ്ടായിരുന്നു. എന്നിട്ടും അവർക്ക് ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ പ്രക്ഷുബ്ധമാക്കാൻ കഴിഞ്ഞില്ല. അതാണ് ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം എന്ന് പറയുന്നത്. ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾക്ക് അല്ലെ, ഈ ഭാര്യമാരെല്ലാം അതീന്ദ്രിയ തലത്തിലുള്ളതാണെങ്കിൽ പോലും അവരുടെ സൗന്ദര്യമോ അവരുടെ ചേഷ്ടകളോ ഒന്നും ഭഗവാനെ സ്വാധീനിച്ചില്ല എന്നാണ് പറയുന്നത്. പകരം ഭഗവാനെ സ്വാധീനിക്കാൻ പോകുന്നത് അവരുടെ ശുദ്ധ ഭക്തിയുത സേവനവും അവർക്ക് ഭഗവാനോടുള്ള പ്രേമവും മാത്രമായിരുന്നു എന്നാണ്. അപ്പൊ ആ ശുദ്ധ ഭക്തിയുത സേവനവും അതേപോലെ ഭഗവാനോടുള്ള പ്രേമവും കാരണമാണ് ഭഗവാൻ അവരെ ഭാര്യമായിട്ട് സ്വീകരിച്ച് പ്രതികരിച്ചത് എന്നാണ് പറയുന്നത്. അല്ലാതെ അവരുടെ സൗന്ദര്യത്തിൽ വീണിട്ടല്ല. ശിവനെ പോലും വീട്ടാൻ കഴിവുള്ള സൗന്ദര്യമായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. ശിവൻ ഒരു തപസ്വിയാണ് അല്ലെ? ഒരു തരത്തിലും ഇന്ദ്രിയ ആസ്വാദനം ഇല്ലാത്ത ആളാണ് ശിവൻ. എന്നിട്ട് ആ ശിവന് പോലും മോഹിനി വേഷത്തിൽ ഭഗവാൻ വന്നപ്പോ അവരോട് ആകർഷണം തോന്നുകയുണ്ടായി. അപ്പൊ ഇവിടെയും പറയുന്ന അത്രയ്ക്ക് സൗന്ദര്യവതികളായിരുന്നു
പത്നിമാരല്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ കാമദേവൻ പോലും അമ്പ് നിലത്ത് വെച്ച് സാഷ്ടാംഗം പ്രണമിക്കുന്ന ഒരവസ്ഥയിലോട്ട് മാറി എന്നാണ്. 37 ശ്ലോകത്തിനെ കുറിച്ച് പറയുന്നില്ല. 38 ശ്ലോകം ഏതദീശാനം ഈശസ്യ എന്നത് ഭഗവാന്റെ ദിവ്യത്വത്തെ കുറിച്ച് പറയാണ്. ഇതും അത് തന്നെയാണ്, അതീന്ദ്രിയതയിലുള്ള കാര്യമാണ്. ഇവിടെയും ഭഗവാന്റെ ഇതാണ് ദിവ്യത്വത്തിൽ പറയുന്നത്. ആത്മീയവുമായി സമ്പർക്കം വരുമ്പോൾ ദ്രവ്യം ശുദ്ധീകരിക്കപ്പെടുന്നു. പിന്നെ പരമപുരുഷനായ ഭഗവാനെ കുറിച്ച് എന്താണ് പറയേണ്ടത് എന്നാണ്. അപ്പം എന്താണ് ദ്രവ്യം, ഏതാണ് ആത്മീയവുമായിട്ട്, അതായത് സ്പിരിറ്റുമായിട്ട്, സോളുമായിട്ട് അല്ലെങ്കിൽ സ്പിരിറ്റുമായിട്ട്, മാറ്റർ അല്ല, ദ്രവ്യം എന്ന് പറയുന്ന മാറ്റർ, ഭൗതിക വസ്തുക്കൾ ആത്മീയതയുമായിട്ട് ബന്ധം സ്ഥാപിക്കുമ്പോൾ അതെല്ലാം ഏതായിട്ട് മാറുന്നു? ആത്മീയമായിട്ട് മാറുന്നു. അപ്പൊ നമുക്ക് നല്ല കൂട്ടുകെട്ട്, നല്ല സുഹൃത്തുക്കളെ ആക്കി കിട്ടുന്നത് പോലെ എന്താണ് ഇവിടെ ആത്മീയതയോട് ബന്ധം പുലർത്തുന്നവരെല്ലാം ആത്മീയമായിട്ട് മാറും, അവർ ഭൗതികതയിൽ ജീവിക്കുന്നവരാണെങ്കിൽ പോലും. അവസാനത്തെ ശ്ലോകം പറയുന്നത് ഭഗവാന്റെ ലീലാശക്തിയാൽ രാജ്ഞികൾ ഭഗവാന്റെ പരമാധികാരത്തെ കുറിച്ച് മറന്നുപോയി. അതായത് ഭഗവാന് അനിയന്ത്രിതമായിട്ടുള്ള അപരിമേയമായിട്ടുള്ള മഹത്വങ്ങളുണ്ട്, ശക്തികളുണ്ട്. ഭഗവാന്റെ ഐശ്വര്യങ്ങളെ കുറിച്ചൊന്നും രാജ്ഞിമാർക്ക് ഓർമ്മ വന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അവർ ഇവിടെ ഭൗതികതയിൽ വന്നപ്പോൾ അതീന്ദ്രിയ തലത്തിലുള്ളവരാണെങ്കിലും അവർക്ക് ഭഗവാനോട് അത്രയ്ക്ക് പ്രേമമായിരുന്നു, ഭക്തിയുത സേവനമാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത് എന്നതിനാൽ അവർക്ക് എന്താണ് ഭഗവാന്റെ പരമ അധികാരത്തെക്കുറിച്ച് ബോധമുണ്ടായില്ല. അവർ വിചാരിക്കുന്നത് എന്താണ്? ഭഗവാൻ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം ചെയ്തു തരുന്നു, ഞങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ എല്ലാം ഭഗവാൻ പ്രവർത്തിക്കുന്നു. 16,108 കൊട്ടാരങ്ങളിൽ നാരദമുനി പോയപ്പോ കണ്ടതെന്താണ്? തികച്ചും ഒരു ഗൃഹസ്ഥന്റെ രൂപത്തിലാണ് അവിടെ ഭഗവാൻ പ്രവർത്തിച്ചിരുന്നതെന്ന് നമ്മൾ കണ്ടു അല്ലെ. അപ്പൊ അതേപോലെ ശരിക്കും ഒരു ഗൃഹസ്ഥനായിട്ട് പ്രവർത്തിച്ചപ്പോൾ ഭാര്യമാർക്ക് ഭഗവാന്റെ മഹത്വത്തെക്കുറിച്ച്, അതീന്ദ്രിയ ശക്തിയെക്കുറിച്ച്, മാഹാത്മ്യത്തെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിച്ചില്ല എന്നാണ് പറയുന്നത്. ഇപ്പൊ ആരെന്ത് ആഗ്രഹം പറഞ്ഞാലും അത് സാധിച്ചു കൊടുക്കുന്ന ഒരു ഭർത്താവായിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. ഇപ്പൊ സത്യവതിക്ക് എന്ത് വേണമെന്ന് പറഞ്ഞ് പാരിജാത സത്യഭാമയ്ക്ക് പാരിജാത വൃക്ഷം വേണം എന്ന് പറഞ്ഞപ്പോ ഇന്ദ്രനോട് യുദ്ധം ചെയ്ത് പാരിജാത വൃക്ഷം ഇവിടെ കൊണ്ടുവന്ന് ദ്വാരകയിൽ കൊണ്ടുവന്ന് അങ്ങനെ സത്യഭാമയെ പ്രീതിപ്പെടുത്തുകയുണ്ട്. അപ്പൊ എല്ലാവരുടെയും പ്രീതിക്ക് വേണ്ടിയിട്ട് ഭഗവാൻ എന്തും ചെയ്തിരുന്നു എന്നാണ്. അപ്പൊ ഇതെല്ലാം അവർ വിചാരിക്കുന്നത് ഭഗവാൻ തങ്ങളുടെ കീഴിലാണ്, തങ്ങൾക്കാണ് അധികാരം, തങ്ങൾ പറയുന്നത് പോലെ ഭഗവാൻ ചലിക്കുന്നു എന്നാണ് അവർ ചിന്തിച്ചിരുന്നത്. അപ്പൊ ഇത്രയുമാണ് ഇതിനെ കുറിച്ച് സ്ലൈഡിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. നമുക്ക് നമ്മുടെ ടെക്സ്റ്റിൽ പ്രഭുപാദർ എന്ത് പറയുന്നു എന്ന് നോക്കാം. ഇതാണ് നമുക്ക് പഠിക്കേണ്ട ശ്ലോകം. ഉദ്ധാമഭാവ ശ്ലോകം 36. ഓം നമോ ഭഗവതേ വാസുദേവായ. ഉദ്ധാമഭാവ പിശുനാമലവൽഗുഹാസ വ്രീഡാവലോക നിഹതോ മദനോപിയാസാം സമ്മുഹ്യ ചാപം അജഹാത് പ്രമദോത്തമസ്ഥ യസേന്ദ്രിയം വിമഠിതിം കുഹകൈർനശേകുഖോ. ഉദ്ധാമഭാവ പിശുനാമലവൽഗുഹാസ വ്രീഡാവലോക നിഹതോ മദനോപിയാസാം സമ്മുഹ്യ ചാപം അജഹാത് പ്രമദോത്തമസ്ഥ യസേന്ദ്രിയം വിമഠിതം കുഹകൈർനശേകുഖോ. ആരെങ്കിലും ഒന്ന് വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 36. ഉദ്ദാമഭാവ പിശുനാമലവൽഗുഹാസ പ്രീഡാവലോക നിഹതോ മദനോപിയാസാം സമ്മുഹ്യ ചാപമജഹാത് പ്രമദോത്തമസ്ത യസ്യേന്ദ്രിയം വിമഠിതും കുഹകൈർനശേകുഃ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് നമുക്ക് പരീക്ഷയ്ക്കുള്ള ഒരൊറ്റ ശ്ലോകമാണ്. ഹരേ കൃഷ്ണ. ഉദ്ധാമ വളരെ ഗൗരവമായ ഭാവം പിശുന പ്രചോദിപ്പിക്കുന്ന അമല കുറ്റമറ്റ വൽഗുഹാസ മനോഹരമായ മന്ദഹാസം വ്രീഡ കടക്കാൻ അവലോക വീക്ഷിക്കുക നിഹത കീഴക്കി മദന കാമദേവൻ അഥവാ അമദന അത്യന്തം സഹനശക്തിയുള്ള മഹാദേവൻ. രണ്ടുപേരുടെയും കാര്യം ഇവിടെ പറയുന്നുണ്ട്.
വ്യാസാം ആരുടെ സമ്മുഹ്യ കീഴ്പ്പെടുകയാ ചാപം ധനുസ് അദ്ദേഹം ഉപേക്ഷിച്ചു. അപ്പൊ ഇവിടെ കാമദേവൻ തന്റെ ചാപം ഉപേക്ഷിച്ചു എന്നാണ് പറയുന്നത്. നിരാശയാൽ എന്ന് വെച്ചാല് അവരുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ, പക്ഷെ അവർ അങ്ങോട്ട് എന്താണ് ആകൃഷ്ടത കാണിക്കുന്നില്ല. പ്രമദ ഉത്തമ ഉന്മത്തമാക്കുന്ന സ്ത്രീ ഉത്തമ ഉയർന്ന തരം തായല്ല യസ്യ ആരുടെ ഇന്ദ്രിയങ്ങൾ വിമധിരും ഉലയ്ക്കുവാൻ കുഹൈഹി മാന്ത്രിക അഭ്യാസങ്ങള് ഒരിക്കലും ഇല്ല സേവവും കഴിഞ്ഞിരുന്നു. അപ്പൊ എത്ര തന്നെ സൗന്ദര്യം ഉണ്ടെങ്കിലും അവരുടെ മാന്ത്രിക എന്ന് വെച്ചാൽ ഭർത്താവിനെ ആകർഷിക്കാനായിട്ട് ഭാര്യമാർ ചെയ്യുന്ന ഓരോ ചേഷ്ടകളുണ്ടല്ലോ, അതൊക്കെ ഉണ്ടായിട്ടും എന്താണ് സൗന്ദര്യമോ അവരുടെ ആകർഷണത്താലുള്ള ചേഷ്ടകളോ ഒന്നാലും ഭഗവാൻ വീണില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതൊന്നും ഭഗവാന്റെ അതീന്ദ്രിയ തലത്തിലുള്ള ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ പ്രകോപിപ്പിക്കാനായിട്ട് പോകുന്നവയായിരുന്നില്ല. വിവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത ശ്രീല പ്രഭുപാദർക്ക് ഇതേ രാജ്ഞിമാരുടെ മനോഹര മന്ദഹാസങ്ങളും കടക്കണ്ണോട്ടങ്ങളും എല്ലാം കുറ്റമറ്റവയും പ്രചോദിപ്പിക്കുന്നവയുമായിരുന്നു. കാമദേവനെ പോലും തോൽപ്പിച്ച് നിരാശയെ ചാപം ഉപേക്ഷിപ്പിക്കാൻ അവയ്ക്ക് കെൽപ്പുണ്ടായിരുന്നു. കാമദേവനാണ് എല്ലാവരെയും തമ്മിൽ സ്ത്രീ പുരുഷന്മാരെ തമ്മിൽ ആകർഷിക്കുന്ന ആളല്ലേ. അദ്ദേഹം തന്നെ എന്താണ് ഇവരുടെ സൗന്ദര്യത്താല് ചാപം ഉപേക്ഷിക്കാൻ തയ്യാറായി എന്നാണ് പറയുന്നത്. അത്രയ്ക്ക് സൗന്ദര്യമായിരുന്നു അവർക്ക്. സകലശീലനായ ശിവൻ പോലും അവയ്ക്ക് ഇരയായി തീരാം. അപ്പൊ ശിവൻ കണ്ടാലും ചിലപ്പോ എന്തെയും ആകർഷകനാകാം. ഇങ്ങനെയൊക്കെ ആയിരുന്നിട്ടും അവരുടെ മാന്ത്രികമായ ചേഷ്ടകളും ആകർഷണങ്ങളും എല്ലാം ഉണ്ടായിട്ടും അവർക്ക് ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ പ്രക്ഷുബ്ധമാക്കാനായിട്ട് സാധിച്ചില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭാര്യമാരായിട്ട് വന്നവർക്ക് അത്യധികം സൗന്ദര്യമുണ്ടായിട്ടും അവർക്കൊന്നും ഭഗവാനെ എന്ത് ചെയ്യാൻ സാധിച്ചില്ല, കീഴ്പ്പെടുത്താൻ സൗന്ദര്യത്താൽ കീഴ്പ്പെടുത്താനായിട്ട് സാധിച്ചില്ല. പക്ഷെ അവരുടെ ഏതാണ് ശുദ്ധമായിട്ടുള്ള ഭക്തിയുത സേവനവും അതേപോലെ ശുദ്ധമായിട്ടുള്ള പ്രേമവും ഭഗവാനെ കീഴ്പ്പെടുത്താൻ പോകുന്നവയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഇത് നമ്മള് ഓടിച്ചു പോകാം. ഇത്രയാണ് അതിന്റെ പ്രധാനപ്പെട്ട കാര്യം. മോക്ഷമാർഗം അഥവാ ഭഗവത്ധാമത്തിലുള്ള പാദശ്രീ സംസർഗത്തെ സദാ നിരാകരിക്കുന്നു. സമ്പൂർണ്ണ സനാതന ധർമ്മം അല്ലെങ്കിൽ വർണ്ണാശ്രമ ധർമ്മ പദ്ധതിയും ശ്രീ സംസർഗത്തെ നിരാകരിക്കുകയോ നിയന്ത്രിക്കുകയോ ചെയ്യുന്നു. പിന്നെ എങ്ങനെയാണ് 16,000-ലധികം പത്നിമാരിൽ ആസക്തനായ ഒരാളെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് അംഗീകരിക്കുന്നത്? അപ്പൊ ചൈതന്യ ചരിതാമൃതം തുടങ്ങിയ കൃതികളെല്ലാം പറയുന്നത് ചൈതന്യ മഹാപ്രഭു തന്നെ നമുക്കറിയാം സ്വന്തം അമ്മയല്ലാതെ വേറൊരു സ്ത്രീയെയും കാണാനായിട്ട് അനുവദിച്ചിരുന്നില്ല എന്നാണ്. അപ്പോ അങ്ങനെ വരുന്ന കൃതികളിലെല്ലാം പറയുന്നത് സ്ത്രീയുമായിട്ടുള്ള സംസർഗം എന്താണ് പുരുഷന്മാര് ഉപേക്ഷിക്കണം എന്ന് വെച്ചാൽ അസംസർഗം ആണ് ഉദ്ദേശിക്കുന്നത്. അത് ഭക്തിയുടെ മാർഗത്തിൽ ഒരു ഏതാണ് ബാധയായിട്ട് വരും. അപ്പൊ ഇവിടെ എന്നിട്ടും ഭഗവാൻ എങ്ങനെയാണ് 16,108 ഭാര്യമാരുമായിട്ട് കഴിഞ്ഞതെന്നാണ് ചോദിക്കുന്നത്. പരമപുരുഷനായ ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തെക്കുറിച്ച് അറിയാൻ ശരിക്കും ഉത്സുകരായ ജിജ്ഞാസുക്കളായ വ്യക്തികളായ ഈ ചോദ്യം സംഗതമായി ഉന്നയിക്കപ്പെട്ടേക്ക. ജിജ്ഞാസുക്കളായിരിക്കും, കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും ഈ ചോദ്യങ്ങൾ ചോദിക്കുക. അവണ്ണമുള്ള പ്രദർശനങ്ങൾക്ക് ഉത്തരം അരുളാൻ നൈമിഷാരണ്യത്തിലെ ഋഷിമാർ ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ സംബന്ധിച്ച് ഈ ശ്ലോകത്തിലും വരുന്ന ശ്ലോകത്തിലും ചർച്ച ചെയ്യുന്നു. അപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവമാണ് ഈ 36 മുതൽ 39 വരെയുള്ള ശ്ലോകങ്ങളിലെ മഹത്വവും അതീന്ദ്രിയ സ്വഭാവം. കാമദേവനെ അല്ലെങ്കിൽ അത്യന്ത സഹിഷ്ണുതയുള്ള ഭഗവാനെ പോലും കീഴടക്കാൻ കഴിയുന്ന വശ്യമനോഹരമായ സ്ത്രൈണ ഭാവങ്ങൾക്ക് ഭഗവത് ഇന്ദ്രിയങ്ങളെ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞില്ലെന്ന് ഇതിൽ നിന്ന് സ്പഷ്ടമാകുന്നു. അപ്പൊ കാമദേവനോ ശിവനോ പോലും വീണാൽ പോലും ആര് വീഴത്തില്ല? ഭഗവാൻ വീഴത്തില്ല ഇവരുടെ സൗന്ദര്യത്തിൽ. കാമദേവന്റെ ധർമ്മം അവൻ ലൗകികമായ കാമത്തെ ഉത്തേജിപ്പിക്കുകയാണ്. കാമദേവന്റെ അസ്ത്രങ്ങളാൽ പ്രക്ഷുബ്ധമാക്കപ്പെടുന്നത് കൊണ്ടാണ് സമ്പൂർണ്ണ പ്രപഞ്ചവും ചലിക്കുന്നത്. സ്ത്രീ പുരുഷന്മാരുടെ കേന്ദ്ര ആകർഷണ നിമിത്തമാണ് ലോകത്തിലെ പ്രവർത്തനങ്ങൾ നടന്നു പോകുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് കാമദേവൻ സ്ത്രീയും പുരുഷനെയും തമ്മിൽ ആകർഷിപ്പിക്കുന്നത് കൊണ്ടാണ് ഇത് നടത്തുന്നത്, സന്താന ഉൽപാദനം നടത്തുന്നത്, ജനസംഖ്യാ വർധന ഉണ്ടാകുന്നതും അങ്ങനെ മനുഷ്യ ശക്തി ഉടലെടുക്കുന്നത് അല്ലെ. അപ്പൊ പ്രവർത്തനങ്ങൾ ചെയ്യണമെങ്കിൽ എന്താണ് വേണ്ടത്? മാൻ പവർ അല്ലെ.
മനുഷ്യശക്തി വേണം, അതിന് യോജിച്ച മനുഷ്യശക്തി വേണം. അതിപ്പോ ആരാ ചെയ്യുന്നത്? കാമദേവന്റെ അസ്ത്രങ്ങളാലാണ് അത് നടക്കുന്നത്. ഒരു പുരുഷൻ അവന്റെ ഇഷ്ടത്തിന് ഇണങ്ങിയ ഇണയെ അന്വേഷിക്കുന്നു, സ്ത്രീയാകട്ടെ അവൻ അനുയോജ്യമായ പുരുഷനെ അന്വേഷിക്കുന്നു. ഭൗതിക ചോദനത്തിന്റെ രീതിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആകർഷണത്തിന്റെ രീതി അതാണ്. ഒരു പുരുഷൻ സ്ത്രീയുമായി ഒത്തുചേർന്നാലുള്ള ലൈംഗിക ബന്ധത്തിൽ ജീവസത്തയുടെ ഭൗതിക ബന്ധനം തൽക്ഷണം ഗാഠമായി പിണയ്ക്കപ്പെടുന്നു. തൽഫലമായി ഇമ്പമാർന്ന ഭവനം, മാതൃരാജ്യം, ശരീരവുമായി ബന്ധപ്പെട്ട സന്താനം, സമൂഹം, മൈത്രി, ധനസമ്പാദന എന്നീ മായികമായ പ്രവർത്തന രംഗങ്ങളോടുള്ള പുരുഷന്റെയും സ്ത്രീയുടെയും ആകർഷണം വർദ്ധിക്കുന്നു. അപ്പൊ പുരുഷനും സ്ത്രീയും കണ്ടുമുട്ടിയാൽ ഉടൻ തന്നെ അവർ വിവാഹിതരാകുന്നു, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, സന്താനങ്ങൾ ഉണ്ടാകുന്നു, അവർക്ക് പാർക്കാനായിട്ട് വീട് വേണം. പിന്നെ ഏതാണ്, നമ്മളൊരു സാമൂഹ്യ ജീവി ആയതുകൊണ്ട് സമൂഹവുമായിട്ട് ബന്ധം, സുഹൃത്തുക്കളുമായിട്ട് ബന്ധം, പിന്നെ കുടുംബം കഴിഞ്ഞുകൂടാനായിട്ടുള്ള ധനസമ്പാദന, ഇവയെല്ലാം വേണം. അങ്ങനെ ദുരിതങ്ങൾ നിറഞ്ഞ താൽക്കാലികമായ ഭൗതിക അസ്തിത്വത്തോടുള്ള തെറ്റായതും എന്നാൽ അക്ഷീണവുമായ ആകർഷണം പ്രകടമാകുന്നു. അപ്പൊ ഇത് ചെയ്യുന്നവർക്ക് ഒരിക്കലും ഒരു ക്ഷീണം ഉണ്ടാകുന്നില്ല. കാരണം എന്താ? അവർ വിചാരിക്കുന്നത് ഞങ്ങളുടെ കർത്തവ്യമാണ് എന്ന് വിചാരിച്ചാണ് എല്ലാവരും ചെയ്യുന്നതല്ല. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് അവർക്ക് ക്ഷീണമില്ല. പക്ഷെ ഇതെന്താണ്? താൽക്കാലികമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ്. ഭൗതിക അസ്തിത്വത്തോടുള്ള തെറ്റായ താൽക്കാലികമായ ഒരു ആകർഷണമാണിത്. ആകയാ സ്വഗേഹമായ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുന്നതിനുള്ള പരിത്രാണ മാർഗത്തിലുള്ളവരോട് ഇത്തരം ഭൗതിക ആകർഷണാനുസാരികളിൽ നിന്ന് സ്വതന്ത്രരായി തീരണമെന്ന് എല്ലാ ശാസ്ത്ര നിർദ്ദേശങ്ങളും വിശേഷേണ ഉപദേശിച്ചിരിക്കുന്നു. മഹാത്മാക്കൾ എന്ന് വിശേഷിക്കപ്പെടുന്ന ഭഗവത് ഭക്ത സംസർഗത്തിലൂടെ മാത്രമേ അത് സാധ്യമാകൂ. അപ്പൊ നമുക്ക് ഇതാണ് ഭക്തിയുത സേവനം ചെയ്യാനായിട്ട് സത്സംഗങ്ങളുണ്ട്. അത് അവരെല്ലാം ആരാണ്? മഹാത്മാക്കൾ എന്നാണ് അറിയപ്പെടുന്നത്. കാരണം എന്താണ്? മഹാത്മാക്കൾ എപ്പോഴും ഭഗവാന്റെ കീഴിൽ വരുന്നവര്, ഭഗവാന് സമർപ്പിതരായവരാണ്, ഭഗവാനെ മാത്രം കുറിച്ച് ചിന്തിക്കുന്നവരാണ്. അവരുടെ സത്സംഗം നമ്മളെ എന്ത് ചെയ്യുന്നു? ഈ ഭൗതിക ആകർഷണത്തിൽ നിന്ന് നമ്മളെ മോചിതരാക്കുന്നു. യഥാർത്ഥത്തിൽ സൗന്ദര്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വിപരീത ലിംഗത്തിലുള്ള വ്യക്തിക്ക് മേൽ ഭ്രമം ഉണ്ടാക്കാനും ജീവൻ ആത്മാക്കളുടെ മേൽ കാമദേവൻ തന്റെ അസ്ത്രം പ്രയോഗിക്കുന്ന പരിഷ്കൃത രാഷ്ട്രങ്ങളുടെ ദൃഷ്ടിയിൽ വിരൂപികളായ മൃഗതുല്യരായ സമൂഹങ്ങളിൽ പോലും കാമദേവന്റെ വികാരോദ്ദീപനം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്രകാരം ഏറ്റവും വികൃത രൂപികൾക്കിടയിൽ പോലും കാമദേവന്റെ സ്വാധീനം ചെലുത്തുന്നുണ്ടെങ്കിൽ പരിപൂർണ സൗന്ദര്യധാമങ്ങളുടെ കാര്യത്തിൽ പിന്നെ എന്ത് പറയാൻ? അപ്പൊ എന്താണ് ഈ ആസക്തിക്ക്, സ്ത്രീ പുരുഷ ആസക്തിക്ക് ഏത് പ്രശ്നമാകുന്നില്ല? സൗന്ദര്യം ഒരു പ്രശ്നമാകുന്നില്ല. ഇപ്പോഴത്തെ കാലത്ത് സൗന്ദര്യം ഒരു പ്രശ്നമാകുന്നില്ല. അന്നും സൗന്ദര്യം പ്രശ്നമായിരുന്നില്ല, ആകർഷണ വിഷയമായിരുന്നില്ല എന്നാണ് നമ്മൾ ഭഗവാന്റെ കാര്യത്തിൽ മനസ്സിലാക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം, ആഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളിലുള്ള ആളുകൾ കാഴ്ചയിൽ, അതിവിടെ പ്രത്യേകിച്ച് പറയുന്ന പരിഷ്കൃത രാഷ്ട്രങ്ങളുടെ ദൃഷ്ടിയിൽ എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ആത്മാവിനെ കുറിച്ചല്ല ശരീരത്തെ കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് ശരീരത്തിന് സൗന്ദര്യമുണ്ടോ, അത് വിരൂപിയാണോ എന്നൊക്കെ നമുക്ക് തോന്നുന്നത്. നമ്മൾ ഇതൊക്കെ ഉപദേശാമൃതത്തിൽ പഠിച്ചിട്ടുള്ള കാര്യമാണല്ല. നമ്മൾ ശരീരത്തെ കാര്യമാക്കേണ്ടതില്ല, അതിനുള്ളിലുള്ള ആത്മാവിനെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വൈകല്യങ്ങളൊന്നും നമ്മൾ കാര്യമാക്കേണ്ടതില്ല എന്ന് ഉപദേശാമൃതത്തിൽ നമ്മൾ പഠിച്ചതാണ്. അപ്പൊ ഇവിടെ വികാര ഉദ്ദീപനം നടത്താനായിട്ട് കണ്ടാൽ കൊള്ളൂല എന്ന് തോന്നുന്ന കാഴ്ച സൗന്ദര്യം ഇല്ലാത്തവരിൽ പോലും എന്തുണ്ടാകുന്നു? കാമം ഉണ്ടാകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ വരുമ്പോ ഇവിടെ പറയുന്നത് കാമദേവന്റെ സ്വാധീനം ചെലുത്തുന്നുണ്ടെങ്കിൽ പരിപൂർണ സൗന്ദര്യധാമങ്ങളുടെ കാര്യത്തിൽ, അതായത് ഭഗവാന്റെ രാജ്ഞിമാരുടെ കാര്യത്തിൽ പിന്നെ എന്ത് പറയാനാണ്? അവർ അത്രയ്ക്കും സുന്ദരികളാണല്ലേ. ഏറ്റവും സഹനശീലനെന്ന് കാണപ്പെടുന്ന മഹാദേവൻ ശിവൻ പോലും ഭഗവാന്റെ മോഹിനി അവതാരത്തിന് പിന്നാലെ ഭ്രമിച്ചപ്പോൾ ബാണങ്ങളാൽ പ്രഹരിതനാകുകയും പരാജിതനായെന്ന് സ്വയം സമ്മതിക്കുകയും ചെയ്തു. അപ്പൊ മോഹിനിയിൽ ആകൃഷ്ടനായാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആര് ജനിക്കുന്നത്? ശാസ്താവ് ജനിക്കുന്നത് അല്ലേ. എങ്കിലും ഐശ്വര്യദേവതയുടെ ഗംഭീരവും പ്രചോദിപ്പിക്കുന്നതുമായ പെരുമാറ്റത്താൽ കാമദേവൻ സ്വയം മോഹിതനായി തീർന്നുവെന്ന് മാത്രമല്ല, ആശാഭംഗ ആവേശത്താൽ സ്വമേധ അദ്ദേഹത്തിന്റെ ധനുസ് അസ്ത്രങ്ങളും ഉപേക്ഷിക്കുകയും ചെയ്തു. കാമദേവൻ എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിൽ നിന്ന് വിട വാങ്ങി എന്നാണ് പറയുന്നത്. ആരെയും ആകർഷിക്കാനായിട്ട്, എന്ന് വെച്ചാൽ ഇവിടെ ആകർഷിക്കാൻ നോക്കിയിട്ട്
ആകർഷിതനാകാനായിട്ട് സാധിച്ചില്ല. ശ്രീകൃഷ്ണ ഭഗവാന്റെ രാജ്ഞിമാരുടെ സൗന്ദര്യവും ആകർഷണീയതയും അത്തരത്തിലുള്ളതായിരുന്നു. എന്നിട്ടും അവർക്ക് ഭഗവാന്റെ അതീന്ദ്രിയ ഇന്ദ്രിയങ്ങളെ ചഞ്ചലപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഇവിടെയാണ് പ്രധാന കാരണം. അതീന്ദ്രിയ ഇന്ദ്രിയങ്ങളെ ചഞ്ചലപ്പെടുത്താൻ കഴിഞ്ഞില്ല. കാരണം എന്തെന്നാൽ ഭഗവാൻ സർവസമ്പൂർണനും, അതുകൊണ്ട് തന്നെ ആത്മാരാമ, അതാണ് സർവസമ്പൂർണനാണ്, ആത്മാരാമനാണ്, അതായത് സ്വയം പര്യാപ്തനുമാണ്. വേറൊരു സൗന്ദര്യത്തിൽ ആകർഷണനാകേണ്ട കാര്യമില്ല, അല്ലെ? അദ്ദേഹത്തിന്റെ സ്വകീയ സംതൃപ്തിക്കായി ആരുടെയും പുറമേ നിന്നുള്ള സഹായം അദ്ദേഹത്തിന് ആവശ്യമില്ല. അപ്പൊ ആത്മാരാമനാണ്, സമ്പൂർണനാണ്, സർവസമ്പൂർണനാണ് ഭഗവാൻ. ആകയാൽ രാജ്ഞിമാർക്ക് അവരുടെ സ്വൈനവശ്യതയാൽ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ കഴിഞ്ഞില്ല. എന്നാൽ ആത്മാർത്ഥമായ സ്നേഹത്താലും സേവനത്താലും അദ്ദേഹത്തെ അവർ പ്രീതിപ്പെടുത്തി. കലർപ്പറ്റ അതീന്ദ്രിയ പ്രേമയുടെ സേവനത്താൽ മാത്രമേ അവർക്ക് ഭഗവാനെ പ്രീതിപ്പെടുത്താൻ കഴിഞ്ഞുള്ളൂ. അപ്പൊ സൗന്ദര്യത്താൽ ആകർഷകനായില്ല. പകരം എന്താണ്? അതീന്ദ്രിയ പ്രേമ, അതായത് കലർപ്പറ്റാണ്, ഹൈതുകമായ പ്രേമത്താലാണ് അവർ ഭഗവാനെ ബന്ധിച്ചത്. അതിന് പകരമായി അവരെ തന്റെ പത്നിമാരെ സ്വീകരിച്ച് പെരുമാറുന്നത് ഭഗവാൻ സന്തുഷ്ടനായിരുന്നു. അപ്പൊ എങ്ങനെയാണ് പ്രതികരിച്ചത്? അവരെ പത്നിമാരായിട്ട് സ്വീകരിച്ച്. അപ്രകാരം അവരുടെ കലർപ്പറ്റ സേവനത്താൽ മാത്രം സംതൃപ്തനാകയാൽ ഒരു സ്നേഹനിധിയായ ഭർത്താവിനെ പോലെ ഭഗവാൻ തിരിച്ചും സേവനം ചെയ്തു. അപ്പൊ എന്ത് പറയുന്നു അതൊക്കെ സാധിച്ചു കൊടുക്കാനായിട്ട് ഒരു ഭർത്താവ് എന്ന നിലയ്ക്ക് ഭഗവാൻ തയ്യാറായി. അപ്രകാരമല്ലായിരുന്നുവെങ്കിൽ ഇത്ര അനേകം പത്നിമാരുടെ ഭർത്താവേണ്ട കാര്യം അദ്ദേഹത്തിനില്ലായിരുന്നു. അപ്പൊ അങ്ങോട്ട് ആകർഷണം തോന്നി ഭക്തിയുടെ സേവനം ചെയ്തത് കൊണ്ട് മാത്രമാണ് ഭഗവാൻ എന്ത് ചെയ്തത്? അവരോടെല്ലാം പ്രതികരിച്ച് പത്നിമാരാക്കിയത് എന്നാണ്. അദ്ദേഹം എല്ലാവരുടെയും ഭർത്താവാകുന്നു. എന്നാൽ ആരാണോ അദ്ദേഹത്തെ അതേ പ്രകാരം സ്വീകരിക്കുന്നത് അവരോട് അദ്ദേഹം എന്ത് ചെയ്ത് ആ വിധത്തിൽ പ്രതികരിക്കുന്നു. നമ്മൾ ഭഗവത്ഗീതയിലും പഠിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഭഗവാനെ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നത്? ഭഗവാൻ ആ വിധത്തിൽ തന്നെ തിരിച്ചും നമ്മളോട് അഫെക്ഷൻ കാണിക്കും, അല്ലെ? സ്നേഹം കാണിക്കും. ഭക്തന് എപ്പോഴും ഭഗവാന് ഭഗവാനെ പ്രീതിപ്പെടുത്താൻ സാധിക്കുന്നവർക്ക് ഭഗവാൻ തികച്ചും ഭഗവാൻ ഭക്തനോട് എപ്പോഴും ഒരു ബന്ധമുണ്ട് എന്നാണ് പറയുന്നത്, അല്ലെ? അതൊക്കെയാണ് നമ്മൾ സുധാമയുടെയും അതേ ശ്ലോകമാണോ അറിയാവോ? അത് നമ്മൾ ശ്ലോകം ഓർക്കുന്നില്ല. ഇപ്പൊ പെട്ടെന്ന് വന്ന് പറഞ്ഞതാണ്. ശ്ലോകം കണ്ടുപിടിച്ച് പറയണം. അപ്പൊ പെട്ടെന്ന് മനസ്സിൽ തോന്നി പറഞ്ഞതാണ്. അപ്പൊ ഭഗവാൻ എപ്പോഴും ഭക്തരോടും ഭക്തർ ഭഗവാനോട് എപ്പോഴും പരസ്പരം ബന്ധപ്പെട്ടിരിക്കും എന്നാണ് അങ്ങോട്ട് കാണിക്കുന്നത്, ഇങ്ങോട്ടും കാണും. ശ്ലോകം പെട്ടെന്ന് ഓർക്കുന്നില്ല മാതാജി. അവിധത്തിൽ ഭഗവാനോടുള്ള ഈ കലർപ്പറ്റ സ്നേഹത്തെ ലൗകിക കാമവുമായി ഒരിക്കലും താരതമ്യപ്പെടുത്തരുത്. അത് തികച്ചും അതീന്ദ്രിയമാകുന്നു. അപ്പൊ പത്നിമാർക്കുണ്ടായിരുന്നതല്ല അതീന്ദ്രിയമായിട്ടുള്ള സ്നേഹമായിരുന്നു, വെറും ഭൗതിക കാമമല്ല. അസ്വാഭാവികമായ സ്വൈനഭാവത്തെ രാജ്ഞിമാർ പ്രകടിപ്പിച്ച ഗൗരവമായ പെരുമാറ്റങ്ങളും അതീന്ദ്രിയങ്ങളാകുന്നു. എന്തെന്നാൽ ആ വികാരങ്ങളൊക്കെയും അതീന്ദ്രിയമായ ഹർഷോന്മാദ നിമിത്തമാണ് അവർ പ്രകടിപ്പിച്ചിരുന്നത്. അപ്പൊ അവർക്ക് ഭഗവാനോടുള്ള സ്നേഹത്താൽ ഉള്ള പ്രകടനമായിട്ട് മാത്രമേ നമ്മൾ എന്ത് കാണേണ്ടതുള്ളൂ? അവരുടെ വികാരങ്ങൾ, അവർ പ്രകടിപ്പിച്ച ഹർഷോന്മാദത്തിൽ പ്രകടിപ്പിച്ച ചേഷ്ടകളെയൊക്കെ കാണേണ്ടതുള്ളൂ. മുൻ ശ്ലോകത്തിൽ വിവരിച്ചിരിക്കുന്നത് പോലെ ഭഗവാൻ ലൗകികനായ ഭർത്താവിനെ പോലെ കാണപ്പെട്ടാലും പരമാർത്ഥത്തിൽ പത്നിമാരോടുള്ള അദ്ദേഹത്തിന്റെ ബന്ധം അതീന്ദ്രിയവും പരിശുദ്ധവും പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധമല്ലാത്തതുമാണ്. അപ്പൊ ഭഗവാൻ എപ്പോഴും അതീന്ദ്രിയ തലത്തിലാണ് പത്നിമാരോട് പെരുമാറിയതും പത്നിമാരും അതീന്ദ്രിയ തലത്തിലുള്ളവരായിരുന്നു. കാരണം അവരെല്ലാം ഭഗവാന്റെ പാർഷദന്മാരായിരുന്നു. ഭഗവാൻ ഭൂമിയിൽ വന്നപ്പോ എന്ത് ചെയ്തു? അവരും ഭഗവാനോടൊപ്പം എത്തിയത് മാത്രമാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം 37. ഓം നമോ ഭഗവതേ വാസുദേവായ. തമയം മന്യതേ ലോകോ ഹിയ സംഗമവിസംഗിനം ആത്മോപമ്യേന മനുജം വ്യാപൃണ്ണോനാമ്യധോ ബുധഃ. തമയം മന്യതേ ലോകോ ഹിയ സംഗമവിസംഗിനം ആത്മോപമ്യേന മനുജം വ്യാപൃണ്ണോനം യഥോ ബുധഃ. ഹരേ കൃഷ്ണ.
താം ശ്രീകൃഷ്ണ ഭഗവാന് അയം ഇവരെല്ലാം സാമാന്യ ജനങ്ങൾ മന്യതേ മനസ്സിനകത്ത് ഊഹാപോഹങ്ങൾ നടത്തുന്നു. ലോക ബദ്ധാത്മാക്കൾ ഹി നിശ്ചയമായും അസംഗം നിസംഗൻ അഭി അങ്ങനെ ആയിരുന്നിട്ടും സഞ്ചിതം ബാധിക്കപ്പെട്ട ആത്മ സ്വയം ഔപമ്യേന തന്നോടൊപ്പം തുലനം ചെയ്യപ്പെടുകയാൽ മനുഷ്യ സാധാരണ മനുഷ്യൻ വ്യാപൃന്വാന നിരതനാകയാൽ യഥാ തന്നിമിത്തം അഭുത അജ്ഞത നിമിത്തം മൂഢരായും. അപ്പൊ ഇവിടെ ഭഗവാന്റെ മഹത്വത്തെ കുറിച്ച് പറയുമ്പോൾ ഇവിടെ പറയുന്ന ഭൗതികവാദികൾ അവരുടെ അജ്ഞത നിമിത്തം എന്ത് ചെയ്യുന്നു, ഭഗവാൻ അവരിൽ ഒരാളാണെന്ന് അവർക്ക് തോന്നുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. എന്നാൽ നമ്മൾ ഒന്നാമത്തെ ശ്ലോകത്തിൽ പഠിച്ചത് എന്താണ്? ജന്മാതിശയതോ അത് ആരെങ്കിലും ചൊല്ലിയിട്ടുണ്ടോ? ജന്മാതിശയതോ അന്യാതിരത സ്വരാട് അല്ലെ സമയം. ശരി. അപ്പൊ ഇവിടെ സ്വരാടെന്നും സച്ചിത് ആനന്ദൻ എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ അഹൈതുക കാരുണ്യത്താലാണ് ഭഗവാൻ അവതരിക്കുന്നത് എന്ന് പറയുന്നു. അവതരിക്കുക എന്ന് വെച്ചാൽ താഴോട്ട് ഇറങ്ങി വരിക എന്നാണ്. അതായത് ഭഗവാന്റെ ധാമത്തിൽ നിന്ന് ഭഗവാൻ നമ്മുടെ ലോകത്തിലേക്ക് ഇറങ്ങി വരുന്നതിനെയാണ് അവതരിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്രത്യക്ഷപ്പെടുക എന്നല്ല, താഴോട്ട് ഇറങ്ങി വരിക എന്നാണ്. നെറ്റ് വയ്ക്കണം മാതാജിയുടെ. അതാ നെറ്റ് പോയതായിരിക്കും. ഹരേ കൃഷ്ണ. ചിലപ്പോ കറണ്ട് പോയതായിരിക്കും മാതാജി. നാട്ടിൽ അങ്ങനത്തെ പരിപാടി ഉണ്ടല്ലോ. കറണ്ട് പോകുമ്പോ വൈഫൈ പോവുമല്ലോ. അപ്പൊ പറഞ്ഞ അതായിരിക്കും. ഓർക്കപ്പുറത്ത് ഹരി പോയി. മാതാജിന്റെ മോൻ വീട്ടിലുണ്ടോ? ഇല്ല മാതാജി. പോയോ? ശരി. തന്നെ നോക്കുവാ എന്താ? മാതാജിയും പ്രഭുവും ഉള്ളോ? അത്രേ ഉള്ളു. ഹരിപോൽ പ്രഭു. നാട്ടുവർത്താനം പിന്നെ പറയാം. മാതാജി പോയില്ല, അതുകൊണ്ട് ചോദിച്ചതാ. മാതാജിയെ കാണുന്നില്ല. പ്രഭു ഇടയ്ക്കൊക്കെ നാട്ടുവർത്താനം പറഞ്ഞു. നമ്മുടെ ഈ ഭക്തിശാസ്ത്രിയിലാണ് എല്ലാവരും ഗ്രൂപ്പ് മെമ്പേഴ്സുമായിട്ട് നല്ലപോലെ അറിയായിരുന്നു. ഇതിനകത്ത് ആരെയും ഒന്നും അറിയത്തില്ല. ക്ലാസ് കഴിയുന്നതിന് എല്ലാരും മിണ്ടാതിരുന്ന് കേൾക്കും. ക്ലാസ് കഴിയുമ്പോ ആരും നമുക്കൊന്നും അറിയത്തില്ല. നമുക്ക് ഈ ഭക്തി ഇതും ഇല്ലല്ലോ, ഭക്തി വൃക്ഷം ഇല്ലാത്തത് കൊണ്ട് ആരുമായിട്ട് ഒരു കണക്ഷനും ഇല്ല. എന്നിട്ട് നമുക്ക് എല്ലാവർക്കും പരസ്പരം അറിയായിരുന്നു. അടുത്ത ചൊവ്വാഴ്ച എക്സാം കാണുമായിരിക്കും അല്ലേ? അതെ അതെ, അടുത്ത ആഴ്ച ഇതല്ല, ഈ ചൊവ്വാഴ്ച. അടുത്ത ചൊവ്വാഴ്ച. ഈ വെള്ളി. അപ്പൊ ഇന്ന് വെള്ളി. വെള്ളി 14. ഹരേ കൃഷ്ണ. ഞാൻ ബുക്ക് നോക്കി വായിക്കാം. അത് സ്വയം അപ്ഡേറ്റ് ചെയ്യാൻ പോയി കമ്പ്യൂട്ടർ, അത് കാരണമാണ് അത് ഓഫായി പോയത്. കറണ്ട് പോയതല്ല, അത് അപ്ഡേറ്റ് ചെയ്യാന്ന്. അപ്പൊ ഇനി നമുക്കത് പിന്നെ സമയം അങ്ങ് പോകും. അപ്പൊ ഇതില് പറയുന്നത് എന്താണ്? അബുധ എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താണ്? അജ്ഞത നിമിത്തമാണ് ആളുകൾ വിചാരിക്കുന്നത് ഭഗവാൻ അവരിൽ ഒരാളാണെന്ന് വിചാരിക്കുന്നത്. പ്രത്യേകിച്ചും അത് ചിന്തിക്കുന്നത് ഈ ഊഹാപോഹക്കാരും ഭൗതികവാദികളുമാണ് അങ്ങനെ ചിന്തിക്കുന്നത്. അപ്പൊ ഭഗവാൻ ശരിക്കും മനുഷ്യരൂപത്തില് പ്രത്യക്ഷപ്പെട്ടു എങ്കിലും മനുഷ്യനെ പോലെ പ്രവർത്തിക്കുകയും ചെയ്യുന്നുവെങ്കിലും ഭഗവാൻ ഇപ്പോഴും എപ്പോഴും അതീന്ദ്രിയ തലത്തിലായിരുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൽ നിന്നാണ് ഭൗതിക പ്രകൃതി സൃഷ്ടിക്കപ്പെട്ടത്, ബഹിരംഗ ശക്തി സൃഷ്ടിക്കപ്പെട്ടത്. പക്ഷെ അതിൻ്റെ കൂടെ വന്ന ത്രിഗുണങ്ങളൊന്നും ഭഗവാനെ സ്വാധീനിക്കുന്നില്ല.
ഭഗവാൻ എപ്പോഴും ഗുണാതീതനായി സോറി ഭഗവാൻ എപ്പോഴും ഗുണാതീതനായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ അബുദ എന്ന പദം ഇവിടെ പ്രാധാന്യം അർഹിക്കുന്നു. അജ്ഞത ഹേതുവായി മാത്രമാണ് മൂഢരായ ഭൗതിക ലൗകിക വാഗ്വാദികൾ പരമപുരുഷനെ തെറ്റിദ്ധരിക്കുകയും അവരുടെ മൂഢസങ്കല്പങ്ങളെ നിഷ്കളങ്കരായ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത്. മൂഢസങ്കല്പം എന്ന് വെച്ചാൽ ഭഗവാൻ നമ്മളിൽ ഒരാളാണ് എന്നുള്ള ചിന്ത. പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനാകുന്നു. മാത്രമല്ല എവരുടെയും മുന്നിൽ അദ്ദേഹം സ്വയം പ്രത്യക്ഷനായിരിക്കുമ്പോൾ എല്ലാ പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തിന്റെ പരിപൂർണമായ ദിവ്യശക്തി പ്രദർശിപ്പിക്കുന്നു. അപ്പൊ ഭഗവാൻ ജനിച്ചപ്പം മുതൽ പല പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അല്ലെ. ഒരുപാട് അസുരന്മാരെയൊക്കെ വധിക്കുക, അങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്തു. അവയെല്ലാം ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള ദിവ്യശക്തിയാണ് കാണിക്കുന്നത്. ശ്രീമദ് ഭാഗവതത്തിലെ ആദ്യ ശ്ലോകത്തിൽ മുമ്പേ വിവരിച്ചതുപോലെ താൻ ആഗ്രഹിക്കുന്ന പോലെ എങ്ങനെയും പ്രവർത്തിക്കാൻ അദ്ദേഹം പരിപൂർണ സ്വതന്ത്രനാണ്. അപ്പൊ സ്വരാടായിട്ട് ജന്മം ദിശ ചെയ്തു എന്നുള്ള ആ ശ്ലോകത്തിൽ പറയുന്നത് ഭഗവാൻ സ്വരാടാണെന്നാണ് അല്ലെ. എന്നാൽ അദ്ദേഹത്തിന്റെ സർവ്വ പ്രവർത്തികളും പരമാനന്ദ, ജ്ഞാനം, നിത്യത എന്നിവ സമ്പൂർണമാകുന്നു. ഭഗവാന്റെ എല്ലാ പ്രവൃത്തിയും എന്തിൽ അവസാനിക്കുന്നു എന്ന സച്ചിത് ആനന്ദത്തിൽ അവസാനിക്കുന്നു. ഭഗവാൻ എപ്പോഴും എന്താണ്? ആനന്ദത്തിലാണ്. അതെങ്ങനത്തെ ആനന്ദമാണ്? ജ്ഞാനത്തോടെയും നിത്യതയുമുള്ള ആനന്ദമാണ്. ഭഗവാന്റെ ജ്ഞാനാനന്ദമായ ശാശ്വത രൂപത്തെക്കുറിച്ച് ബോധവാന്മാരല്ലാത്ത മൂഢാത്മാക്കളായ ലൗകികവാദികൾ മാത്രമേ അദ്ദേഹത്തെ തെറ്റിദ്ധരിക്കുന്നുള്ളൂ. ഭഗവത്ഗീതയിലും ഉപനിഷത്തുകളിലും സ്ഥിരീകരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വ്യത്യസ്ത ശക്തികൾ കൃത്യമായ പദ്ധതി അനുസരിച്ച് സ്വാഭാവികമായ ക്രമത്തിൽ പ്രവർത്തിക്കുന്നു. അപ്രകാരം ഈ ശക്തികൾ മുഖേന സർവ്വതും നിർവഹിച്ചുകൊണ്ട് അദ്ദേഹം ശാശ്വതനായി പരമസ്വതന്ത്രനായിട്ട് നിലകൊള്ളുന്നു. അപ്പൊ ഇവിടെ ഭഗവാന്റെ ഏതാണ് ശക്തികൾ ഒന്നും ഏതാണ് ഈ അല്പജ്ഞാനികൾക്ക് അല്ലെങ്കിൽ അജ്ഞാനികൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കാത്തത് കൊണ്ട് അദ്ദേഹത്തെ വെറും മനുഷ്യനായിട്ട് കാണുന്നു. മാനസിക ഊഹാപോഹ പടുക്കൾ പരമോന്നത വ്യക്തി എന്ന അദ്ദേഹത്തിന്റെ സ്ഥാനത്തെ തെറ്റിദ്ധരിക്കുകയും വിവരണാതീതമായ ബ്രഹ്മം എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ അവ്യക്തിഗത സവിശേഷതയെ പരമമായി കരുതുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാനുണ്ട്, പിന്നെ പരമാത്മാവുണ്ട് എന്നതൊന്നും മനസ്സിലാക്കാതെ ഏതിനെ മാത്രം? ബ്രഹ്മജ്യോതിയെ മാത്രം, അത് മാത്രമാണ് അവർക്ക് വിശ്വാസമായിട്ട് വരുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അതാണ് ശരിക്കുള്ള ഭഗവാൻ എന്നവർ ചിന്തിക്കുന്നു. ആകയാൽ ഭഗവാനെ തന്റെ പരിമിതമായ ശക്തിയുടെ അതേ തലത്തിലാണെന്ന് കരുതുന്നവർ വെറും സാധാരണ വ്യക്തികൾ മാത്രമാകുന്നു. കളങ്കപ്പെടുന്ന വസ്തുവിനാൽ സൂര്യൻ ഒരിക്കലും ബാധിക്കപ്പെടാത്തത് പോലെ തന്നെ പരമദിവ്യോത്തമ പുരുഷനും ഒരിക്കലും ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബാധിക്കപ്പെടുന്നില്ലെന്ന് അത്തരം ഒരു വ്യക്തിയെ ബോധ്യപ്പെടുത്താൻ സാധ്യമല്ല. അപ്പൊ ഇവിടെ സൂര്യൻ എന്താണ്? എല്ലാ ഏതാണ് മാലിന്യങ്ങളെയും സൂര്യൻ എന്ത് ചെയ്യുന്നു? വൃത്തിയാക്കുന്നു അല്ലെ. മാലിന്യത്തെ വിമുക്തമാക്കുന്നു അതിൽ നിന്ന് ഭൂമിയെ. എന്നാൽ അതൊന്നും ആരിലെത്തുന്നില്ല? സൂര്യനെ അതൊന്നും ബാധിക്കുന്നില്ല. സൂര്യൻ ഒരിക്കലും സൂര്യനെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതുപോലെയാണ് ഇവിടെ എന്താണ്? ത്രിഗുണങ്ങളുള്ള ഭൗതിക പ്രകൃതിയിൽ ഭഗവാൻ അവതരിച്ചാലും ഭഗവാൻ എപ്പോഴും ത്രിഗുണത്തിന് അതീതനായിട്ട് നിലകൊള്ളുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. 16,000 പത്നിമാരെ ഭഗവാൻ ഒരേ സമയം അല്ലെങ്കിൽ അതിൽ കൂടുതൽ പേരെ വിവാഹം ചെയ്യാൻ കഴിയുന്നു എന്നതിനെ പരിഗണിക്കാതെ അദ്ദേഹത്തെ അവരിൽ ഒരാളെന്ന പോലെ കരുതുന്നു. അപ്പൊ 16,108 ഭാര്യമാരെ ഒരേ സമയം വിവാഹം കഴിക്കാൻ പറ്റുന്നു എങ്കിൽ തന്നെ ഭഗവാൻ എന്താണ്? സാധാരണ ഒരു മനുഷ്യനല്ലെന്ന് തെളിയുന്നുണ്ട്. അല്പജ്ഞാന ഹേതുവായി അവർ വിഷയത്തിന്റെ ഒരു വശം മാത്രം സ്വീകരിക്കുകയും മറുവശത്തെ അവിശ്വസിക്കുകയും ചെയ്യുന്നു. അതായത് അജ്ഞത കൊണ്ട് മാത്രമാണ് അവർ സദാ ശ്രീകൃഷ്ണ ഭഗവാനെ തങ്ങളെ പോലെ ഒരുവനായി കരുതുന്നതും തങ്ങളുടേതായ നിഗമനങ്ങൾ ഉണ്ടാക്കുന്നതും. ഈ നിഗമനങ്ങൾ ശ്രീമദ് ഭാഗവതത്തിന്റെ ഭാഷ്യമനുസരിച്ച് അസംബന്ധവും അപ്രമാണികവുമാണ്. അപ്രമാണികം എന്ന് വെച്ചാൽ ഏതാണ്? അതോറിറ്റേറ്റീവ് അല്ലാത്തതാണ്, ശാസ്ത്രഗ്രന്ഥങ്ങളിൽ പറയാത്ത കാര്യമാണ്. അപ്പോൾ ശ്രീമദ് ഭാഗവതവും അത് തന്നെയാണ് പറയുന്നത്. ഇത് അസംബന്ധമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാനെ ഒരു വെറും മനുഷ്യനായിട്ട് കാണുന്നത് ആരായിരിക്കും? ഭൗതികവാദികളോ അല്ലെങ്കിൽ ഭഗവാനില് വിശ്വാസമില്ലാത്തവരോ അല്ലെങ്കിൽ ഭഗവാന് എന്താണ് മാഹാത്മ്യങ്ങൾ ഒട്ടും തന്നെ അറിയാത്തവരോ ആയിരിക്കും. അല്ലെങ്കിൽ ആരാണ്? ഊഹാപോഹക്കാരും ആയിരിക്കും.
ഹരേ കൃഷ്ണ. ശ്ലോകം 38. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതതീശനമീശസ്യ പ്രകൃതിസ്ഥോപി തദ്ഗുണൈഃ ന യുജ്യതേ സദാത്മസ്ഥൈ യഥാ ബുദ്ധിർതഥാ ശ്രേയ. ഏതതീശനമീശസ്യ പ്രകൃതിസ്ഥോപി തദ്ഗുണൈഃ ന യുജ്യതേ സദാത്മസ്ഥൈ യഥാ ബുദ്ധിർതഥാ ശ്രേയ. അപ്പൊ ഇവിടെ പറയുന്നത് ഭഗവാന്റെ ദിവ്യത്വത്തെ കുറിച്ചും അതേപോലെ ഭഗവാന്റെ ഭക്തരുടെ ദിവ്യത്വത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ആദ്യം ഭഗവാന്റെ ദിവ്യത്വത്തെ കുറിച്ച് പറയുന്നു. അങ്ങനെ ഭഗവാന്റെ ദിവ്യത്വം മനസ്സിലാക്കിയാല് എന്താണ് അവർക്ക് പിന്നെ ആവശ്യമായിട്ട് വരുന്നില്ല. ഭഗവാനെ കുറിച്ച് ഊഹാപോഹമൊന്നും ചെയ്യേണ്ട കാര്യം വരുന്നില്ല. അവർക്ക് ഭഗവാനെ ഒരു വെറും മനുഷ്യനായിട്ട് കാണാനും അവർക്ക് സാധിക്കില്ല. ഹരേ കൃഷ്ണ. ഭൗതിക പ്രകൃതിയിൽ ആണെങ്കിൽ പോലും ഭഗവാനെ ഈ ഗുണങ്ങളൊന്നും ബാധിക്കുന്നില്ല. ത്രിഗുണങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. അതിൽ പറയുന്നത് 7:12 ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ചൈവ സാത്വിക ഭാവ രാജസ തമസാ ചയേ മത്തയെ വേദി താൻ വിദ്ധി നത്വഹം തേഷു തേ മയി. അപ്പൊ എല്ലാം അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു. പക്ഷെ അദ്ദേഹം സ്വതന്ത്രനായി ഗുണങ്ങളാൽ സ്വാധീനിക്കപ്പെടാതെ നിലകൊള്ളുന്നു. അതാണ് പറയുന്നത്. പ്രഭാതർ ഒരു ഉദാഹരണം നമ്മൾ ഭഗവത്ഗീതയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. നിയമം ഉണ്ടാക്കുന്ന രാജാക്കന്മാർ എന്താണ്, അവർക്ക് ഈ നിയമം ബാധകമല്ല. അവരുണ്ടാക്കുന്ന നിയമം അവർക്ക് ബാധകമല്ല. അതുപോലെ ജയിലർക്ക് ജയിലർക്ക് എല്ലാ നിയമവും നടത്തിക്കൊണ്ടു പോകുന്ന ജയിലർക്ക് ജയിലിലെ നിയമം ബാധകമാകുന്നില്ല. അതേപോലെയാണ് ഇവിടെ ഭഗവാൻ. അദ്ദേഹം ഗുണങ്ങളെ സൃഷ്ടിക്കുന്നു. ഗുണങ്ങളുടെ പ്രകൃതിയിൽ അദ്ദേഹം വസിക്കുന്നു. എങ്കിൽ പോലും ഭഗവാൻ എന്താണ്, ഗുണാതീതൻ അല്ലെങ്കിൽ നിർഗുണനാണ്. അദ്ദേഹം യോഗേശ്വരനാണ്, യോഗശക്തിയുടെ അധിപനാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അത് നോക്കാം. ഇതാണ് പരമദിവ്യോത്തമ പുരുഷന്റെ ദിവ്യത്വം. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുമായി സമ്പർക്കത്തിലിരുന്നാൽ തന്നെ ഭഗവാൻ അവയാൽ ബാധിക്കപ്പെടുന്നില്ല. അതേപോലെ ഭഗവാനെ അഭയം പ്രാപിച്ച ഭക്തരും ഭൗതിക ഗുണങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്നില്ല. അപ്പൊ ഇവിടെ രണ്ട് കാര്യമാണ് പറയുന്നത്. ഭഗവാൻ ഗുണാതീതനാണ്, അതേപോലെ തന്നെ ശുദ്ധഭക്തരും ഗുണാതീതരായിട്ട് മാറുന്നു. വേദങ്ങളിലും വേദസാഹിത്യങ്ങളിലും ശ്രുതി സ്മൃതി തുടങ്ങിയവയിലെല്ലാം ദിവ്യത്വത്തിൽ ഭൗതിക ഗുണങ്ങളുടെ സ്വാധീനമില്ലെന്ന് ദൃഢമായി പ്രസ്താവിച്ചിരിക്കുന്നു. ഭഗവാൻ പരമാഭിജ്ഞനായ അതീന്ദ്രിയ അതായത് നിർഗുണ സാക്ഷി മാത്രമാകുന്നു. അപ്പൊ ഇവിടെ എന്താണ്, ഭഗവാനില് ഏതിന്റെ സ്വാധീനം കാണുന്നില്ല? ആ ഭൗതിക ഗുണങ്ങളുടെ സ്വാധീനം കാണുന്നില്ല എന്നാണ് ശ്രുതി സ്മൃതികളെല്ലാം പറയുന്നത്. അദ്ദേഹം വെറും അതീന്ദ്രിയ സാക്ഷി മാത്രമാകുന്നു. ഹരി അഥവാ പരമദിവ്യോത്തമ പുരുഷൻ ഭൗതിക സ്പർശനത്തിന്റെ വ്യാപ്തിക്ക് അതീതനായി സ്ഥിതി ചെയ്യുന്ന പരമ അതീന്ദ്രിയ വ്യക്തിയാകുന്നു. അപ്പൊ ഭൗതികത അദ്ദേഹത്തെ ഒട്ടും തന്നെ സ്വാധീനം ചെലുത്തുന്നില്ല. ശങ്കരാചാര്യർ പോലെ ഈ പ്രസ്താവനകൾ സ്വീകരിച്ചിരിക്കുന്നു. അതായത് ഭഗവാൻ ഗുണാതീതനാണെന്നുള്ള കാര്യം ശങ്കരാചാര്യർ പോലും സ്വീകരിച്ചു. അദ്ദേഹം ആരാണ്? അദ്വൈതവാദിയാണ് അല്ലെ. ഐശ്വര്യദേവതയുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ബന്ധം ഒരു പക്ഷേ അതീന്ദ്രിയമായിരിക്കുമെന്നും എന്നാൽ യദുകുലത്തിൽ ജനിക്കിയാൽ ആ കുലവുമായിട്ട് അദ്ദേഹത്തിന്റെ ബന്ധം എങ്ങനെയുള്ളതെന്നും ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുമായി പ്രത്യക്ഷ സമ്പർക്കത്തിലായിരുന്ന ജരാസന്ധനെ പോലുള്ള അവിശ്വാസികളെയും മറ്റു അസുരന്മാരെയും അദ്ദേഹം വധിച്ചതുമൊക്കെ പ്രശ്നം ഉന്നയിച്ച് അങ്ങനത്തെ പ്രശ്നം ഉന്നയിച്ച് ഒരാൾ വാദിച്ചേക്കാം. അപ്പൊ ഭഗവാൻ അതീന്ദ്രിയനാണ് എന്ന് പറയുന്നെങ്കിൽ ദേവതമാര് ഐശ്വര്യ ദേവത അതായത് രാജ്യമാരുമായിട്ടുള്ള ബന്ധം അതീന്ദ്രിയ തലത്തിലായിരിക്കാം. പക്ഷെ അദ്ദേഹം ഭൗതിക തലത്തിൽ തന്നെ ആയിരുന്നു എന്നാണ് ചിലർ പറയുന്നത്. കാരണം അതിന് ഉദാഹരണം അവർ പറയുന്നത് യദുകുലത്തിൽ ജനിച്ചു, ഭൗതികമായിട്ടുള്ള യദുകുലത്തിൽ ജനിച്ചു. അപ്പൊ യദുകുലവുമായിട്ട് അദ്ദേഹത്തിന് ബന്ധമുണ്ട്. പിന്നെ ജരാസന്ധനെ പോലുള്ള ഭൗതികവാദികളെ അദ്ദേഹം എന്ത് ചെയ്തു, വധിക്കുകയുണ്ടായി. അപ്പോഴും അദ്ദേഹം ഏതിൽ പെടുന്നു എന്നാണ്, ഭൗതിക തലത്തിൽ നിൽക്കുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ അതിന് ഉത്തരം നൽകപ്പെട്ടിരിക്കുന്നു. പരമദിവ്യോത്തമ പുരുഷന്റെ ദിവ്യത്വം എന്തെന്നാൽ അദ്ദേഹം ഏത് സാഹചര്യങ്ങളിലായാൽ പോലും ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ഒരിക്കലും സ്പർശിക്കപ്പെടുന്നില്ല എന്നാണ്. അപ്പൊ ഭഗവാൻ എവിടെയാണെങ്കിലും ഏത് സ്പർശിക്കുന്നില്ല, അദ്ദേഹം ഗുണാതീതനാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം സർവ്വതിന്റെയും ആത്യന്തിക സ്രോതസ്സാകയാൽ അത്തരം ഗുണങ്ങളുടെ സമ്പർക്കത്തിലാണ്. എങ്കിലും അദ്ദേഹം അത്തരം ഗുണങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് അതീതനാകുന്നു. ആയതിനാൽ അദ്ദേഹം യോഗേശ്വരൻ.
യോഗ ഏതാണ്? യോഗകളുടെ എന്താണ്? അധിപൻ അല്ലെ? യോഗശക്തികളുടെ അധിപൻ അഥവാ സർവശക്തൻ എന്ന് അറിയപ്പെടുന്നു. അപ്പൊ ഭഗവാനെ യോഗേശ്വരൻ എന്ന് വിളിക്കുന്നത് എന്താണെന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ എവിടെയായിരുന്നാലും ഗുണാതീതനാണ്. അദ്ദേഹത്തിന്റെ അറിവുള്ള ഭക്തർ പോലും ഭൗതിക ഗുണങ്ങളുടെ സ്വാധീനത്താൽ ബാധിക്കപ്പെടുന്നില്ല. അടുത്ത് പറയുന്നത് ഭക്തരും ഇതാണ് ഗുണാതീതരായിട്ട് മാറുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതിന് ഉദാഹരണമായിട്ട് ഇതാണ് ഷഡ്ഗോസ്വാമിമാർ. ഗോസ്വാമി എന്ന് പറഞ്ഞാൽ തന്നെ ഇന്ദ്രിയങ്ങളെ ജയിച്ചവനാണ് അല്ലെ? അപ്പൊ ഷഡ്ഗോസ്വാമിമാർ എല്ലാം വലിയ ഇതാണ് കോടീശ്വരന്മാരായിരുന്നു ആ കാലഘട്ടത്തിൽ പോലും. അവരെല്ലാം ത്യജിച്ചെന്തായിട്ട് മാറി? ഭിക്ഷാന്തേഹികളായിട്ട് മാറി. അവരെ പറയുന്നത് അവര് ഏതാണ് താമരയില പോലെ ആയിരുന്നു. എവിടെ പോയാലും അവർ ഒന്നിനാലും കളങ്കപ്പെടുന്നില്ല. താമരയിലയിൽ വീഴുന്ന വെള്ളം തെറിച്ചു പോകുന്നത് പോലെയാണ് ഇവരും എന്നാണ്. അതായത് ഒന്നിനും അവരെ സ്വാധീനിക്കാനായിട്ട് സാധിച്ചിരുന്നില്ല എന്നാണ്. അപ്പൊ അത് 14-26 ശ്ലോകത്തില് ഭഗവത്ഗീതയെ പറയുന്ന മാംചയോ അതല്ല, ഹരകൃഷ്ണ ഏ ചൈവ സാത്വിക അല്ല, ഇത് തന്നെയാണ്. മാംചയോ അവ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണ സമരീതൈത്താൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്? ഭഗവാന്റെ ഭഗവാനിൽ ആശ്രയം കൊള്ളുന്ന പരമഭക്തരെ എന്താണ് ഭഗവാൻ അവരെയും ഗുണാതീത അവസ്ഥയിലേക്ക് എത്തിക്കുന്നു എന്നാണ്. ബ്രഹ്മഭൂതാവസ്ഥയിലേക്ക് അവരെ എത്തിക്കുന്നു. അപ്പൊ ഷഡ്ഗോസ്വാമിമാരാണ് നമുക്ക് പ്രധാനപ്പെട്ട ഉദാഹരണമായിട്ട് പറയാം. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ അതിനെ കുറിച്ച് ഇപ്പൊ ചിന്തിക്കുന്നില്ല. ഹരേ കൃഷ്ണ. അപ്പൊ ഭക്തന്മാരെല്ലാം അതേപോലെ തന്നെ 9:30 അതേപോലെ തന്നെ പറയുന്നുണ്ട്. സുദാചാരോ ഭജതേ മാം അനന്യഭാഗ് സാധുരേവ മന്ദവ്യ സമ്യക് വ്യവസിതോ ഹി സഹ. അതിലും പറയുന്നത് ഭക്തരെ എന്ത് ചെയ്യുന്ന ഭഗവാൻ എപ്പോഴും അവരെയും ഉന്നത തലത്തിൽ ബ്രഹ്മഭൂത അവസ്ഥയിൽ അവരെയും എത്തിക്കുന്നു എന്നാണ് അതിലും പറയുന്നത്. ശുദ്ധരും ഇവിടെ 38 ഹരേ കൃഷ്ണ 38 ശ്ലോകത്തിലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭക്തരുടെ കാര്യം പറഞ്ഞല്ലേ. അദ്ദേഹത്തിന്റെ അറിവുള്ള ഭക്തർ പോലും ഭൗതിക ഗുണങ്ങളുടെ സ്വാധീനത്താൽ ബാധിക്കപ്പെടുന്നില്ല. വൃന്ദാവനത്തിലെ ശ്രേഷ്ഠരായ 6 ഗോസ്വാമിമാരും അതിസമ്പന്നരും കുലീനവുമായ കുടുംബത്തിൽ നിന്നുള്ളവരായിരുന്നു. എന്നാൽ അവർ വൃന്ദാവനത്തിൽ ഭിക്ഷാന്തേഹികളുടെ ജീവിതം സ്വീകരിച്ചപ്പോൾ ബാഹ്യദൃഷ്ട കഷ്ടതരമായ ജീവിത അവസ്ഥയിലുള്ളവരായി കാണപ്പെട്ടുവെങ്കിലും യഥാർത്ഥത്തിൽ അവർ ആത്മീയ മൂല്യങ്ങളാൽ എല്ലാവരെക്കാളും സമ്പന്നരായിരുന്നു. അപ്രകാരമുള്ള മഹാഭാഗവതർ അഥവാ 1-ാം തരം ഭക്തർ ജനമധ്യത്തിൽ സഞ്ചരിക്കുന്നവരെങ്കിലും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ഫലമായ പ്രവൃത്തികളായ ആദരവ്, നിന്ദ, വിശപ്പ്, സംതൃപ്തി, നിദ്ര, ഉണർവ്, അതായത് ദ്വന്ദ്ങ്ങളൊന്നും അവരെ ബാധിക്കുന്നില്ല. നമ്മൾ പഠിച്ചതല്ല ദ്വന്ദ്ങ്ങളെല്ലാം, അതൊന്നും അവരെ ബാധിക്കുന്നില്ല. അതേപോലെ ചില മഹാഭാഗവതർ ലൗകികമായ വ്യവഹാരങ്ങളിൽ ഏർപ്പെടുന്നുവെങ്കിൽ അവയാലൊന്നും ബാധിക്കപ്പെടുന്നില്ല. ജീവിതത്തിൽ സമനിലയില്ലാത്ത പക്ഷം അതീന്ദ്രിയ അവസ്ഥയിൽ നിവിഷ്ടനാണ് ഒരാളെന്ന് കരുതാൻ കഴിയില്ല. അപ്പൊ ഈ ദ്വന്ദ്ങ്ങളാൽ സ്വാധീനിക്കപ്പെടാതിരിക്കണം. അതേപോലെ തന്നെ എവിടെ പോയാലും അവർ ആര് തന്നെയായിരിക്കും? മഹാഭാഗവതരായിട്ട് തന്നെ പെരുമാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ താമരയിലെ ജലകണിക പോലെ ആയിരിക്കും അവർ എപ്പോഴും. അതീന്ദ്രിയാവസ്ഥയിലാണ് അതീന്ദ്രിയാവസ്ഥയിൽ നിവിഷ്ടനാണ് ഒരാളെന്ന് കരുതാൻ കഴിയില്ല. അല്ലെങ്കിൽ ദിവ്യത്വവും അദ്ദേഹത്തിന്റെ സഹചാരികളും ഒരേ അതീന്ദ്രിയ തലത്തിലാണെന്ന് മാത്രമല്ല അവരുടെ മാഹാത്മ്യങ്ങൾ സദാ യോഗമായയുടെ അഥവാ ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ പ്രവർത്തനത്താൽ പരിശുദ്ധമായിരിക്കും. അപ്പൊ ഭഗവാനും ഭഗവാന്റെ സഹചാരികളും ഭക്തന്മാരും പിന്നെ രാജ്ഞികളും എല്ലാവരെ കുറിച്ചാണ് പറയുന്നത്. അവരെല്ലാം എപ്പോഴും ആരുടെ കീഴിലായിരിക്കും? യോഗമായയുടെ അല്ലെങ്കിൽ അന്തരംഗ ശക്തിയുടെ പ്രവർത്തനത്താൽ പരിശുദ്ധരായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അവർക്ക് ഭൗതിക മാലിന്യങ്ങളൊന്നും അവർക്ക് ഏൽക്കത്തില്ല. കാരണം എന്താ? യോഗമായയാണ് അവരെ നിയന്ത്രിക്കുന്നത് അല്ലെ. അതേസമയം ബഹിരംഗ ശക്തിയായ മഹാമായ അവർക്ക് എന്തുണ്ടാകാൻ സാധ്യതയുണ്ട്? മാലിന്യങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. ചിലപ്പോൾ അവർ ശീലത്തിൽ അധപ്പതിച്ചതായി കണ്ടെത്തിയാൽ പോലും ഭഗവത് ഭക്തർ സർവദാ അതീന്ദ്രിയരാകുന്നു. ഭഗവത്ഗീത 9:30 ഭഗവാൻ ഇപ്രകാരം ഉദ്ഘോഷിച്ചിരിക്കുന്നു. ഞാൻ ഇപ്പൊ ചൊല്ലിയില്ല.
പൂർവകാല ഭൗതിക മാലിന്യ നിമിത്തം ഒരു കലർപ്പറ്റ ഭക്തൻ അധപ്പതിച്ചായി കണ്ടപ്പെട്ടാലും ഭക്തിഗത സേവനത്തിൽ 100% വ്യാപൃതനായിരിക്കുന്നതിനാൽ അവൻ പൂർണ്ണമായും അതീന്ദ്രിയനാണെന്ന് തന്നെ അംഗീകരിക്കണം. അതാണ് നമ്മൾ ആരുടെ ഉദാഹരണം നമ്മൾ എപ്പോഴും പറയുന്നത് ആരുടെയാണ്? അജാമിളൻ അല്ലേ? അപ്പൊ അജാമിളൻ ഭക്തിയിൽ വീണു പോയെങ്കിലും വീണ്ടും അദ്ദേഹത്തിന് ഭക്തിയിൽ ഉയർന്നു വരാനായിട്ട് സാധിച്ചു. അദ്ദേഹത്തെ ഏതാണ് അതീന്ദ്രനായിട്ട് തന്നെ അംഗീകരിച്ചു. അതുകൊണ്ടാണ് പാർഷദന്മാർ ഓടിയെത്തിയത് അല്ലെ? ഭഗവാന് സേവന സമർപ്പണം ചെയ്യുക, ഭഗവാൻ അവനെ സദാ സംരക്ഷിക്കുന്നു. മാത്രവുമല്ല അധപ്പതിച്ച അവസ്ഥകൾ ആകസ്മികവും താൽക്കാലികവുമാണെന്ന് കണക്കാക്കപ്പെടണം. അവയെല്ലാം താമസം വിന ഇല്ലാതാകാം. അപ്പൊ ഒരിക്കൽ ഒരാൾ ഭഗവാന്റെ ഭക്തനായി കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന് പിന്നെ കീഴ്പോട്ട് പോകേണ്ടതില്ല. അഥവാ താൽക്കാലികമായി കീഴ്പോട്ട് പോയാലും അദ്ദേഹത്തിന് വീണ്ടും ഉന്നത അവസ്ഥയിലെത്തി പരിശുദ്ധ ഭക്തനായി തീരാനും മോചനം നേടാനും സാധിക്കും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 39. തമ്മേനിരേ അബലാമൂഢാശ്രയണം ചാനുവൃതം രഹ അപ്രമാണോ വിദോ ഭർത്തൃരീശ്വരം മതയോ യഥാ തമ്മേനിരേ അബലാമൂഢാശ്രയണം അനുവൃതം മഹഃ അപ്രമാണവിദോ ഭർത്തൃർ ഈശ്വരം മതയോ യഥാഹ. തം ശ്രീകൃഷ്ണ ഭഗവാന് മേനിരെ അങ്ങനെ തന്നെ കരുതി അബലകളായ മൂഢാശുദ്ധതയെ ശ്രയണം പത്നിയാൽ ഭരിക്കപ്പെടുന്നവൻ അനുവൃതം അനുവർത്തി രഹ ഏകാന്തമായ സ്ഥലം അപ്രമാണവിധ മഹാത്മ്യങ്ങളുടെ വ്യാപ്തിയെക്കുറിച്ച് ബോധവതികളല്ലാത്ത ഭർത്തൃഹ് അവരുടെ ഭർത്താവിന്റെ ഈശ്വരൻ പരമനിയന്താവ് മമത നിലപാട് യഥാപോലെ അതേപോലെ നേരത്തെ ഞാൻ പറഞ്ഞു പത്നിമാർക്കൊന്നും ഭഗവാന്റെ മഹത്വം അറിയാനായിട്ട് സാധിച്ചിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കിയതല്ല. ഹരേ കൃഷ്ണ. പത്നിമാരുടെ ധാരണയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അവരെ അനുസരിക്കുന്ന ഭർത്താവായി ഭഗവാൻ എപ്പോഴും പ്രത്യക്ഷപ്പെട്ടു. അവരാൽ ഭരിക്കപ്പെടുന്നവനായിട്ട് അവർക്ക് തോന്നി അല്ലേ? അതുകൊണ്ട് തന്നെയാണ് ഓരോരുത്തരുടെയും ആവശ്യങ്ങളെല്ലാം നിറവേറ്റി അവരെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തി ഒരു ഗൃഹസ്ഥൻ എന്ന നിലയ്ക്ക്, ഭർത്താവ് എന്ന നിലയ്ക്ക്, അതേപോലെ മുത്തച്ഛൻ എന്ന നിലയ്ക്ക് ധാരാളം അംഗങ്ങളുണ്ടായി അല്ലേ? ഓരോരുത്തർക്കും 10 മക്കളുണ്ടായി. ആ 10 മക്കൾക്ക് ഓരോരുത്തർക്കും വീണ്ടും 10. അങ്ങനെയാണ് ജനസംഖ്യ വർധന വന്നത് അല്ലേ? അപ്പൊ എല്ലാവർക്കും എന്താണ് ഭഗവാന് എല്ലാ പേരോടും ഭഗവാൻ ഒരു ഉത്തമ ഗൃഹസ്ഥനെ പോലെ പെരുമാറിയതുകൊണ്ട് അവർക്ക് ആർക്കും ഭഗവാന്റെ മാഹാത്മ്യത്തെ കുറിച്ച് ഭഗവാൻ എന്താണ് അതീന്ദ്രിയനാണ്, ഭഗവാനാണ് എല്ലാത്തിന്റെ അധിപൻ എന്നുള്ള കാര്യങ്ങളൊന്നും അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചില്ല. ആരെ പോലെ എന്ന് പറയുന്നു? ഒരു അവിശ്വാസിയെ പോലെ, അത്തീസ്റ്റിനെ പോലെ, അജ്ഞനായ ഒരു അത്തീസ്റ്റിനെ പോലെ അവരും പ്രവർത്തിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്ന ഭഗവാൻ വ്യത്യസ്ത ഭാവങ്ങളിൽ ശാന്തം, സാഖ്യം, ദാസ്യം, വാത്സല്യം, മൈഥുനം എന്നീ 5 ഭാവങ്ങളിൽ പെരുമാറുമ്പോൾ അവർക്ക് ഭഗവാനെ അന്തരംഗ ശക്തിയുടെ പ്രവർത്തനത്താൽ ഭഗവാനാണെന്ന് മനസ്സിലാകുന്നില്ല. അപ്പൊ സാഖ്യഭാവത്തില് അർജുനൻ തുടങ്ങിയവരോട്, വാത്സല്യഭാവത്തില് ദേവകിയോടും, അതേപോലെ തന്നെ യശോദാ മാതാവിനോടും മാതാപിതാക്കളോട്, അപ്പൊ മൈഥുന ഭാവത്തിൽ ഗോപികമാരോടും രാധാറാണിയോട് ഒക്കെ പെരുമാറി, ദാസ്യഭാവത്തില് അതേപോലെ അവിടുത്തെ വൃന്ദാവനത്തില് കുറച്ച് സുഹൃത്തുക്കളും ദാസ്യരുമായിട്ടുള്ള പേരുണ്ടായിരുന്നു. അവരോടും എല്ലാം നന്നായിട്ട് പെരുമാറിയപ്പോ അവർക്ക് ഇത് ഭഗവാനാണെന്ന് മനസ്സിലാക്കാനായിട്ട് അന്തരംഗ ശക്തിയെ മനസ്സിലാക്കി കൊടുത്തില്ല എന്നാണ് പറയുന്നത്. വൈകുണ്ഠ ലോകങ്ങളിലും ഭഗവാൻ ഭക്തരുമായി ഇടപെടുന്നത് ഇപ്രകാരം തന്നെയാണ്. അപ്പൊ അതിന്റെ ഒരു റെപ്ലിക്കയാണ് നമ്മൾ ഭൂമി എന്ന് പറയുന്നുണ്ടല്ലേ? തലകീഴായിട്ടുള്ള ഒരു ഇമേജാണ് നമ്മുടെ ഭൂമി. അപ്പൊ ഭഗവാൻ വൈകുണ്ഠത്തിൽ ഇടപെടുന്നത് പോലെ തന്നെ ഇവിടെയും ഇടപെട്ടു. പക്ഷെ ഭഗവാന്റെ മഹത്വം മനസ്സിലാക്കാൻ ഇവിടെ ആർക്കും സാധിച്ചില്ല എന്നാണ്. വൈകുണ്ഠത്തിലെ സഹചാരികൾ പാർഷദന്മാരായിട്ട് ഭൗതിക ലോകത്തിൽ അദ്ദേഹത്തോടൊപ്പം എത്തി. ബഹിരംഗ ശക്തി ഇവിടെ പ്രവർത്തിക്കുന്നില്ല. പകരം തടസ്ഥ ശക്തിയും അന്തരംഗ ശക്തിയും മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ അവരെന്ത് ചെയ്യുന്നു? ഭഗവാന്റെ മാഹാത്മ്യങ്ങൾ ഭൗതിക ലോകത്തിൽ എത്തിയ സഹചാരികളിൽ നിന്ന് മറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ വൈകുണ്ഠ ലോകത്തിൽ നിന്ന് എത്തിയവരാണ് ദ്വാരകയിലുള്ളവരെങ്കിലും അവർക്കൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിച്ചില്ല. നമ്മൾ വൈകുണ്ഠത്തിൽ നിന്ന് വന്നവരാണ്, ഇത് നമ്മുടെ ഭഗവാനാണെന്നും ആർക്കും മനസ്സിലായില്ല. കാരണം എന്താണ്?
ബഹിരംഗ ശക്തി അല്ല അവിടെ പ്രവർത്തിച്ചത്, തടസ്ഥ ശക്തിയും അന്തരംഗ ശക്തിയും, പ്രത്യേകിച്ച് അന്തരംഗ ശക്തി അല്ലെ. അതുകൊണ്ട് ആർക്കും മനസ്സിലായില്ല എന്ന്. അദ്ദേഹത്തെ ഊഹാപോഹക്കാർക്ക് പിന്നെ എങ്ങനെ മനസ്സിലാവും? കൂടെ ഉള്ളവർക്ക് പോലും മനസ്സിലായില്ല അല്ലെ. വൈകുണ്ഠത്തിൽ കൂടെ താമസിച്ചവർക്ക് ഇവിടെ വന്നപ്പോൾ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിച്ചില്ല. ശരിക്കും ഭഗവാനാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. പിന്നെയാണ് ഭഗവാനെ കുറിച്ച് ചിന്തിക്കാത്ത അജ്ഞരായിട്ടുള്ള ഊഹാപോഹക്കാർക്ക് എന്നാണ് പറയുന്നത്. അവർ ചിലപ്പോൾ ഒരു ഭാഗം ഭഗവാനെ കുറിച്ചുള്ള ഏതെങ്കിലും ഒരു ചെറിയ കാര്യം എടുത്ത് പഠനം നടത്തിയിട്ടുണ്ടാവും. പക്ഷെ ഭഗവാനെ പൂർണ്ണമായിട്ട് പഠനം നടത്താനോ മനസ്സിലാക്കാനോ അവർക്ക് സാധിക്കത്തില്ല. അതൊക്കെ സാധിക്കണമെങ്കിൽ എല്ലാവർക്കും ഭഗവാന്റെ കൃപയുണ്ടാകണം. നമ്മളിപ്പോ പഠിക്കുന്നതും നമുക്ക് മനസ്സിലാകുന്നത് ഭഗവാന്റെ കൃപ നമുക്കുള്ളത് കൊണ്ടാണ് നമുക്കിതൊക്കെ ഇതുവരെ നമുക്ക് എത്താൻ സാധിച്ചതും അല്ലെ. ഇതൊക്കെ പഠിക്കാനായിട്ട് നമുക്ക് സാധിച്ചതും ഭഗവാന്റെ കൃപ കൊണ്ട് മാത്രമാണ് എന്നാണ് പറയുന്നത്. അതുപോലെ പത്നിമാർ അതീന്ദ്രിയ തലത്തിലാണ് ഇവിടെ ഭഗവാനോട് ബന്ധപ്പെടുന്നതും ഭഗവാന്റെ പ്രതികരണവും അതേപോലെ അതീന്ദ്രിയ തലത്തിലാണ് എന്നാണ് ഈ 39ാമത്തെ ശ്ലോകത്തെ പറയുന്നത്. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്ക് ജയ്. ശുദ്ധരും അതിലോലകളുമായ സ്ത്രീജനങ്ങൾ അവരുടെ പ്രിയതമനായ പതിയെ ശ്രീകൃഷ്ണ ഭഗവാൻ അവരെ അനുവർത്തിക്കുന്നവരെന്നും വെച്ചാൽ അവർ പറയുന്നതല്ല അതേപോലെ ചെയ്യുന്നവനെന്നും അവരാൽ ഭരിക്കപ്പെടുന്നവനെന്നും സത്യമായി ധരിച്ചിരുന്നു. അപ്പൊ അവർ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുമ്പോൾ വിചാരിക്കുന്ന എന്താണ്? തങ്ങളാണ് ഭരിക്കുന്നത് കൃഷ്ണന് എന്നാണ്. ഭഗവാൻ പരമനിയന്താവാണെന്ന് നാസ്തികർ ബോധവാന്മാരല്ലാത്തത് പോലെ അവരുടെ ഭർത്താവിന്റെ മഹാത്മ്യങ്ങളെ വ്യാപ്തിയെക്കുറിച്ച് അവർ ബോധവതികളായിരുന്നില്ല. അപ്പൊ ഭഗവാന് മനസ്സിലാക്കാനായിട്ട് ആർക്കും സാധിച്ചില്ല എന്നാണ് പറയുന്നത്. ഭഗവാന്റെ പത്നിമാർക്കും സാധിച്ചില്ല. ശ്രീകൃഷ്ണ ഭഗവാന്റെ അതീന്ദ്രിയ പത്നിമാർ പോലും അളക്കാനാവാത്ത ഭഗവത് മഹാത്മ്യങ്ങളെ കുറിച്ച് പൂർണ്ണമായിട്ട് അറിഞ്ഞിരുന്നില്ല. ഈ അജ്ഞത ലൗകികമായതല്ല. കാരണം ഭഗവാനും അദ്ദേഹത്തിന്റെ നിത്യ സഹചാരികളും തമ്മിലുള്ള അന്യോന്യ വികാര വിനിമയത്തിൽ ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ ചില പ്രവർത്തനങ്ങളുണ്ട്. അപ്പൊ ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ് ഇത് മനസ്സിലാക്കിക്കാൻ ഇടയിൽ നിന്നത് മനസ്സിലാക്കാതിരിക്കാൻ. ഭഗവാൻ അതീന്ദ്രിയനാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ മാഹാത്മ്യങ്ങൾ മറ്റുള്ളവർ ഭഗവാനുമായി ബന്ധപ്പെട്ട ആരും തന്നെ അറിയാതിരിക്കാനായിട്ട് അന്തരംഗ ശക്തി യോഗമായ പ്രവർത്തിച്ചു. ഉടമസ്ഥൻ, യജമാനൻ, മിത്രം, പുത്രൻ, കാമുകൻ എന്നീ 5 വിധത്തിൽ ഭഗവാൻ അതീന്ദ്രിയ ബന്ധങ്ങളുടെ വിനിമയത്തിൽ ഏർപ്പെടുന്നു. മാത്രമല്ല ഈ ഓരോ ലീലകളിലും അദ്ദേഹം യോഗമായ അഥവാ അന്തരംഗ ശക്തിയാൽ പൂർണ്ണമായിട്ടും വിഹരിക്കുന്നു. അപ്പൊ യോഗമായ ഉള്ളത് കൊണ്ട് ഭഗവാൻ എന്താണ്? ഏത് ഭാവത്തിലും പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നു. ഗോപബാലന്മാരോട് അല്ലെങ്കിൽ അർജുനനെ പോലുള്ള മിത്രങ്ങളോട് പോലും അവർക്ക് സമനായ സുഹൃത്തിനെ എന്ന പോലെ തന്നെ അദ്ദേഹം പെരുമാറുന്ന യശോദാ മാതാവിന്റെ സമക്ഷം ഒരു പുത്രനെ പോലെയും, ഗോപകന്യകമാരുടെ സമീപം ഒരു കാമുകനെ പോലെയും, ദ്വാരകയിലെ പത്നിമാരുടെ സമീപത്തിൽ ഒരു സാമീപ്യത്തിൽ ഒരു ഭർത്താവിനെ പോലെയും അതേപോലെ തന്നെ ഭഗവാൻ പെരുമാറുന്നു. അവണ്ണമുള്ള ഭഗവത് ഭക്തർ ഭഗവാൻ പരമപുരുഷനാണെന്ന് ഒരിക്കലും ചിന്തിക്കില്ല. അപ്പൊ അങ്ങനെയാണ് ഭഗവാന്റെ പെരുമാറ്റം അല്ലെ. അങ്ങോട്ട് കൊടുക്കുന്ന അതേ തരത്തില് ഭക്തി സ്നേഹം കൊടുക്കുന്ന തരത്തിൽ ഭഗവാന് തിരിച്ചും പ്രതികരിക്കുമ്പോൾ അവർക്ക് മനസ്സിലാകുന്നില്ല ഇത് ഭഗവാനാണെന്ന്. മറിച്ച് അദ്ദേഹത്തെ ഹൃദയത്തിനും ആത്മാവിനും അത്യന്തം പ്രിയങ്കരനായ ഒരു സാധാരണ മിത്രമായും പ്രിയപുത്രനായും കാമുകനായും ഭർത്താവായും ഒക്കെ തന്നെ കരുതുന്നു. അസംഖ്യം വൈകുണ്ഠ ലോകങ്ങളുള്ള ആത്മീയ ലോകത്തിൽ ഭഗവാന്റെ സഹചാരികളായി വർത്തിക്കുന്ന അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ഭക്തരും ഭഗവാനും തമ്മിലുള്ള ബന്ധം അവണ്ണമാകുന്നു. അപ്പൊ എന്താണ്? അതീന്ദ്രിയ ലോകത്ത് വൈകുണ്ഠത്തിൽ അവർ എന്താണ്? വളരെ അടുപ്പത്തിലാണ് പെരുമാറുന്നത് അല്ലെ, സഹചാരികളായിട്ടാണ് വർത്തിക്കുന്നത്. ഭഗവാൻ ഇവിടെയും ആ തരത്തിലാണ് ഈ പാർഷദന്മാരോട് പെരുമാറിയിരുന്നത്. ഭഗവത് സൃഷ്ടിയെ അടക്കി ഭരിക്കണമെന്ന ലൗകിക ലാഞ്ച ഒട്ടുമില്ലാത്ത പരിശുദ്ധ ഭഗവത് പ്രേമവും ഭക്തിയും മാത്രമുള്ള അതീന്ദ്രിയ ലോകത്തിന്റെ പൂർണ്ണ ചിത്രം പ്രകടമാക്കാനായി ഭഗവാൻ അവതരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പാർഷദന്മാരോടൊപ്പം അവതരിക്കുന്നു. അപ്പൊ എന്താണ് വൈകുണ്ഠം എന്ന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ, ഭൗതിക ലോകത്തുള്ളവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? പാർഷദന്മാരോടൊപ്പം എത്തിച്ചേരുന്നത്. അപ്പൊ അവരോട് അടുത്ത ഇടപഴകലാണ് ഭഗവാൻ ചെയ്യുന്നത് അല്ലെ. അപ്പൊ ഭഗവാനാണെന്നുള്ള തോന്നൽ പോലും ഇല്ലാതെയാണ് അവരോട് പ്രതികരിക്കുന്നത്.
അത്തരത്തിലുള്ള എല്ലാ ഭക്തരും തന്നെ മുക്താത്മാക്കളാണ്. അപ്പൊ ഇവിടെ ദ്വാരകയിലുള്ളവരൊക്കെ എന്താണ്? മുക്താത്മാക്കളാണ്. അവർ ഭഗവാന്റെ തടസ്ഥ ശക്തിയുടെയോ ആന്തരിക ശക്തിയുടെയോ തികഞ്ഞ പ്രതിരൂപങ്ങളാണ്. അവരിൽ ബഹിരംഗ ശക്തിയുടെ സ്വാധീനം ഒട്ടും തന്നെയില്ല. അപ്പൊ ഇവർ എന്താണ്? ആന്തരിക ശക്തിയോ തടസ്സ ശക്തിയോ ആണ് ഈ ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ മുക്താത്മാക്കളും പാർഷദന്മാരായിട്ട് എത്തിയവരല്ല. അവരിൽ ബഹിരംഗ ശക്തിയുടെ സ്വാധീനം ഒട്ടുമില്ല. ഭഗവാന്റെ അന്തരംഗ ശക്തിയാൽ അദ്ദേഹത്തിന്റെ എണ്ണമറ്റ മഹാത്മ്യങ്ങളെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പത്നിമാർ വിസ്മരിച്ചു. അപ്പൊ അവർക്ക് ഭഗവാന്റെ മഹാത്മ്യങ്ങളെ ഓർക്കാൻ പോലും സാധിച്ചില്ല എന്നാണ്. അത്രയ്ക്ക് ഒരു സംശയം കൂടാതെയുള്ള ഇടപെടലായിരുന്നു ഭഗവാൻ ഭാര്യമാരോടും മറ്റുള്ളവരോടും കാണിച്ചത്. പരസ്പര വിനിമയങ്ങളിൽ ഒരു പിഴവും ഉണ്ടാകാതിരിക്കാനാണ് അപ്രകാരം ചെയ്തത്. അപ്പൊ മുതലാളി തൊഴിലാളി അല്ലെ എന്നുള്ള ഒരു വ്യത്യാസം, അല്ലെങ്കിൽ അധിപൻ കീഴ്പ്പെട്ടവൻ എന്നുള്ള ഒരു വ്യത്യാസമില്ലാതെ ഒരേ തലത്തിൽ പെരുമാറുകയായിരുന്നു ചെയ്തത്. അങ്ങനെ തങ്ങളുടെ ചെൽപ്പടിക്ക് നിൽക്കുന്ന സദാ ഏകാന്ത സ്ഥലങ്ങളിൽ തങ്ങളെ പിന്തുടരുന്ന ഭർത്താവാണ് ഭഗവാൻ എന്ന് തന്നെ അവർ വിചാരിച്ചു. അപ്പൊ എല്ലാവരും വിചാരിച്ചു തന്റെ മാത്രം ഭർത്താവാണ്, എനിക്ക് എവിടെ പോണമെങ്കിലും ഭഗവാൻ എല്ലാ ഏകാന്ത സ്ഥലത്ത് എന്നോടൊപ്പമുണ്ട് എന്ന് ഓരോരുത്തർക്കും തോന്നി. അന്യഥാ ഭഗവാന്റെ സ്വകീയ സഹചാരികൾക്ക് പോലും അദ്ദേഹത്തെ പൂർണ്ണമായും അറിയില്ല. അങ്ങനെയിരിക്കെ പ്രബന്ധ രചയിതാക്കൾക്കും അല്ലെങ്കിൽ മാനസിക ഊഹാപോഹപ്പെടുക്കൾക്കും ഭഗവാന്റെ അതീന്ദ്രിയ മഹാത്മ്യങ്ങളെ കുറിച്ച് എന്തറിയാൻ കഴിയുക? അപ്പൊ എന്താ കൂടെ വൈകുണ്ഠത്തിലുണ്ടായിരുന്നവർ ഇപ്പൊ ദ്വാരകയിൽ എത്തിയിട്ട് അവർക്ക് പോലും മനസ്സിലാകാത്ത ഭഗവാനെ കുറിച്ച് ആർക്ക് പിന്നെ മനസ്സിലാക്കാൻ സാധിക്കൂ എന്നാണ് ചോദിക്കുന്നത് അല്ലെ? മാനസിക ഊഹാപോഹക്കാർക്കോ അല്ലെങ്കിൽ പ്രബന്ധ രചന നടത്തുന്നവർക്കോ എങ്ങനെ മനസ്സിലാകാനാണ്? സൃഷ്ടിക്ക് അദ്ദേഹം കാരണഭൂതനായതിനെ കുറിച്ച്, സൃഷ്ടി ഘടകങ്ങളെ കുറിച്ച്, അതോ സൃഷ്ടിയുടെ ഉപാദാന കാരണം, നിമിത്ത കാരണം തുടങ്ങിയവയെ കുറിച്ചുമെല്ലാം മാനസിക ഊഹാപോഹം നടത്തുന്നവർ വ്യത്യസ്ത പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ച് പഠനം നടത്തുന്നവർ റിസർച്ച് നടത്തി ഓരോന്ന് റിസർച്ച് പ്രോജക്റ്റ് നടത്തി പ്രബന്ധങ്ങളൊക്കെ അവതരിപ്പിക്കും. എന്നാൽ ഇവയൊക്കെ ഭഗവാനെ സംബന്ധിച്ച ഭാഗിക ജ്ഞാനം മാത്രമേ ആകുന്നുള്ളൂ. അതായത് ഭഗവാനെ കുറിച്ച് മുഴുവൻ അറിയാൻ ആർക്കും തന്നെ സാധിക്കത്തില്ല. നമ്മൾ ഭഗവത്ഗീതയിലും പഠിച്ചു, ഭഗവാനെ കുറിച്ച് അറിയാൻ ഭഗവാന് മാത്രമേ ഭഗവാനെ കുറിച്ച് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ 15-ാം അധ്യായത്തിൽ പഠിക്കുകയുണ്ടായി. പരമാർത്ഥത്തിൽ അവർ സാമാന്യ ജനങ്ങളെ പോലെ അജ്ഞരാണ്. ഭഗവത് കൃപയാൽ മാത്രമേ മനസ്സിലാക്കാനായിട്ട് സാധ്യമാകുകയുള്ളൂ. മറ്റൊരു മാർഗത്താലും മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കണമെങ്കിൽ ഭഗവാന്റെ കൃപ വേണം എന്നാണ്. മറ്റൊരു മാർഗത്താലും നാരദ മുനിക്കൊക്കെ കിട്ടിയതുപോലെ അല്ലെ. എന്നാൽ ഭഗവാന്റെ പത്നിമാരുമായുള്ള അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ ശുദ്ധമായ അതീന്ദ്രിയ പ്രേമത്തിലും ഭക്തിയിലും അധിഷ്ഠിതമാകയാൽ പത്നിമാരെല്ലാം തന്നെ ഭൗതിക മാലിന്യങ്ങളില്ലാത്ത അതീന്ദ്രിയ തലത്തിലാകുന്നു. അപ്പൊ ഭൗതിക ലോകത്താണ് ജീവിച്ചതെങ്കിലും പത്നിമാരും ഭഗവാനെ പോലെ തന്നെ ഭൗതിക മാലിന്യങ്ങളില്ലാത്ത അതീന്ദ്രിയ തലത്തിലാണ് അവരും വർത്തിച്ചത്. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണ ഭഗവാന്റെ ദ്വാരകാ പ്രവേശം എന്ന ശ്രീമദ് ഭാഗവതം പ്രഥമ സ്കന്ധം 11-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത ഭാഷ്യം ഇപ്രകാരം സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂഢ്യ കൃപാ സിന്ധുഭേവജ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंतकोटि वैष्णव भक्तवृंद कीजिए, श्रील प्रभुपाद कीजिए, गुरु महाराज कीजिए, ग्रंथराज श्रीमद् भागवतम कीजिए, ഗൗരനിതായ പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പഴയതാണോ മാതാജി? എന്താ മാതാജിയുടെയും പറയുന്ന പുസ്തകേ പഠിപ്പിക്കുന്ന പുസ്തകം ഒത്തിരി പഴയതാണോ? ഒത്തിരി പഴയതല്ല മാതാജി, ഞാൻ 2-3 വർഷമായി കാണും. ഒരു വർഷം? ഒരു വർഷമല്ല, കൂടുതലായി കാണും. 2 വർഷമെങ്കിലും ഒക്കെ ആയി കാണും മിനിമം. വ്യത്യാസം ഉണ്ടല്ലേ? വ്യത്യാസം ഉണ്ടല്ലോ. എനിക്കും വ്യത്യാസമുണ്ട് ചില ഇത് വായിക്കുന്ന മാതാജി സീക്വൻസ്. കൃഷ്ണ. കണ്ടന്റ് എല്ലാം ശരിയാ, എന്നാലും സെന്റൻസ് വ്യത്യാസം. സെന്റൻസുകൾ
അതിന്റെ തർജിമ വരുമ്പോ വ്യത്യാസത്തിൽ വരുന്നു. ആ. തർജിമ വ്യത്യാസമായിട്ട് വരുന്നതാണ്. അത് ഓരോ പ്രാവശ്യം അവര് കുറച്ച് മോഡിഫൈ ചെയ്യുമല്ലോ, അപ്പൊ അങ്ങനെ വരുന്നതാണ്. കണ്ടന്റ് ഒന്ന് തന്നെയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഈ ആഴ്ച ഈ 18-ാം തീയതി ഏത് ഹരേ പരീക്ഷ കൃഷ്ണ. വേണ്ടത്? ഹരേ കൃഷ്ണ പറഞ്ഞോളൂ. അത് മാതാജി, ആ 36-ാമത്തെ ലാസ്റ്റ് ലൈന് ശ്ലോകത്തിന്റെ ആ അതൊന്ന് ഈ എന്റെ പുസ്തകത്തിൽ പറയുന്നത് വിമതിതും എന്നാ. ഏതാ കറക്റ്റ്? ഏതാ വിമതിതും എന്നാണോ വിമതിതും എന്നാണോ? ഏതാ കറക്റ്റ്? അത് കഴിഞ്ഞെന്താണ്? സമൂഹ്യ യസ്യേന്ദ്രിയം വിമതിതും. യസ്യേന്ദ്രിയം അടുത്ത വേർഡ് വിമതിതും മാതാജി. ഒന്നുകൂടെ വായിക്കാം. വ്രീഡാവലോക നിഹതോ മദനോപിയാസാം യസ്യേന്ദ്രിയം വിമതിതും കുഹകൈർന ശേഗുഹോ വിമതിയാണോ ധീയാണോ? തിരിച്ചു വായിക്കാൻ മാതരി. ഉദ്ധാമ ഭാവ പിശുന അമല വൽഗുഹാസ വ്രീഡാവലോക നിഹതോ മദനോ അഭി സമ്മുഹ്യ ചാപം അജഹാത് പ്രമദോത്തമസ്ത യസ്യേന്ദ്രിയം വിമതിതും വിമതിയാണോ ധീയാണോ? വിമതിതും. ആ പുസ്തകത്തിനകത്ത് വിമതിതും എന്നാ. മാതാജി ഇപ്പൊ അതിന്റെ സംസ്കൃതം നോക്കിയേക്കോ. വിമതിതും വിമതിതും എന്നാണ്. കുഹ കൈർ ന ശേകുഹു എന്നാണ്. കുഹ കൈർ ന ശേകുഹു. വ്രീഡാവലോക നിഹതോ മദനോപിയാസാം സമ്മുഹ്യ ചാപം പ്രമദോത്തമസ്താൻ യസ്യേന്ദ്രിയം വിമതിതും കുഹകൈർന ശേകുഹു. കുഹകൈർന ശേകുഹു. ഹരേ കൃഷ്ണ. അപ്പൊ മാതാജി പിന്നെ ഈ 18-ാം തീയതി ശ്ലോക പരീക്ഷയാണോ റിട്ടേൺ പരീക്ഷയാണോ? ശ്ലോക പരീക്ഷ. അപ്പൊ എല്ലാവർക്കും ശ്ലോക പരീക്ഷ അല്ലേ വേണ്ടത്? ഹരേ കൃഷ്ണ. പിന്നെ 21-ാം തീയതിയാണ് റിട്ടേൺ പരീക്ഷ. 21-ാം തീയതി ഈ ലിങ്ക് ആയിരിക്കും മിക്കവാറും. 18-ാം തീയതി നമ്മുടെ ലിങ്ക് തന്നെ. നമ്മുടെ ചൊവ്വാഴ്ചയല്ലേ 18? സൂം തന്നെ ആയിരിക്കും. നമ്മുടെ സൂം തന്നെ ആയിരിക്കും. അപ്പൊ 18-ാം തീയതി ശ്ലോക പരീക്ഷ. റിട്ടേൺ പരീക്ഷയാണെങ്കിലും ശ്ലോക പരീക്ഷയാണെങ്കിലും ഒരൊറ്റ ദിവസമേ കാണും. പങ്കെടുക്കേണ്ടവരെല്ലാം അതേ ദിവസം പങ്കെടുക്കുക. പിന്നെ ഒരു പരീക്ഷ നടത്തത്തില്ല. പിന്നെ ഒരു പരീക്ഷ ഒരൊറ്റ ദിവസം പരീക്ഷ കാണും. ഹരേ കൃഷ്ണ മാതാജി, ഞങ്ങള് 21-ാം തീയതി ബദ്രീനാഥ് പോവാണ് മാതാജി. അപ്പോ ശ്ലോക പരീക്ഷ അറ്റൻഡ് ചെയ്യാം ഈ ട്യൂസ്ഡേ. മാതാജി അപ്പൊ വേറൊരു 18-ാം തീയതി എഴുത്ത് പരീക്ഷയും കൂടെ ചെയ്തോ? ഹരേ കൃഷ്ണ. എന്താ മാതാജി? 18-ാം തീയതി മാതാജി എഴുത്ത് പരീക്ഷയും കൂടെ ചെയ്തോ വേണമെങ്കിലും? രണ്ടും കൂടി എഴുതാം അല്ലേ? അങ്ങനെ വേറെ ആരോട്ട്? ഹരേ കൃഷ്ണ. വേറെ ആരുണ്ട് അങ്ങനെ പോകുന്നവര്?
അല്ല ഞങ്ങളിവിടെ ഇരിങ്ങാലക്കുടയിൽ നിന്നാണ്. ഞാനേ ഉള്ളൂ, നമ്മുടെ ഗ്രൂപ്പിൽ ഞാനേ ഉള്ളൂ. വേറെ വല്ലവരും ഇനി വേറെ പ്ലാൻ ചെയ്ത് പോണ്ടോന്ന് അറിയില്ല. ആ അപ്പം മാതാജിക്ക് വേണമെങ്കിൽ 18-ാം തീയതി റിട്ടേൺ പരീക്ഷയും കൂടെ തരാം. മാതാജിക്ക് മാത്രമായിട്ട് ഒരു പരീക്ഷ നടത്താം. മറ്റുള്ളവർക്ക് ആ ക്വസ്റ്റ്യൻ ആയിരിക്കത്തില്ല, മറ്റുള്ളവർക്ക് വേറെ ക്വസ്റ്റ്യൻ ആയിരിക്കാം. അപ്പൊ മാതാജിക്ക് മാത്രമായിട്ട് ഒരു പരീക്ഷ നടത്താം. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. അപ്പൊ മാതാജി അപ്പൊ പരീക്ഷ 8:30-ക്ക് തുടങ്ങണോ അതോ നേരത്തെ വേണോ? വേണ്ടല്ലോ, 8:30-ക്ക് പോരെ? 8:30-ക്ക് മതി. ശ്ലോകം ഒരെണ്ണല്ലേ ഉള്ളൂ. അപ്പൊ എങ്കിൽ മാതാജി ആദ്യം ചൊല്ലിയിട്ട് എടുത്ത് പരീക്ഷ ചെയ്താൽ മതി. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും അതേ ദിവസം പരീക്ഷ എഴുതുക. ഒരു പരീക്ഷയേ ഉള്ളൂ, പിന്നെ വേറെ ഒരു പരീക്ഷ നടത്തുന്നതല്ല. ഹരേ കൃഷ്ണ. നമുക്ക് സമയക്കുറവുണ്ട്, അതുകൊണ്ടാണ്. നമ്മളും തിരക്കാണ്, നമ്മളും പല സേവകൾ ചെയ്യുന്നോണ്ട് നമുക്ക് ലിങ്ക് കിട്ടാൻ പ്രശ്നമാണ്. പിന്നെ നമുക്ക് സമയക്കുറവുണ്ട്, എല്ലാവർക്കും സമയക്കുറവാണ്. അപ്പൊ അത് കാരണം ഒരു ദിവസമേ പരീക്ഷ നടത്തും. ശ്ലോകവും ഒരു ദിവസം, പിന്നെ റിട്ടേൺ പരീക്ഷ വേറൊരു ദിവസം. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കിവിടെ നിർത്താം. വേറെ സംശയമൊന്നും ഇല്ലല്ലോ? ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. കൃഷ്ണ നൈറ്റ്.